ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। इन अध्याയം 10 വിഭൂതി യോഗം. ഭഗവാന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാന്റെ ശക്തിയിലെല്ലാം അധിഷ്ഠിതമായിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ വിഭൂതികൾ, ഐശ്വര്യങ്ങൾ നമുക്ക് അറിയുവാൻ, കാണുവാൻ, മനസ്സിലാക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ എന്തെല്ലാം ഉണ്ട് അതെല്ലാം ഭഗവാൻ പറഞ്ഞു തരികയാണ്. കാരണം ഭഗവാന്റെ വിഭൂതികൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അനന്തമാണ്, അവ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അങ്ങനെയുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുവാൻ വളരെ വളരെ പ്രയാസമാണ്. പക്ഷെ എങ്കിലും ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന വിധത്തിലുള്ളവ നമുക്ക് നേരിട്ട് ഭൗതിക പ്രപഞ്ചത്തിൽ ചിലവ കാണുമ്പോൾ ഓ ഇത് ഭഗവാന്റെ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് എന്ന് നമുക്ക് അറിയുവാൻ സാധിക്കുന്നവ അവയെക്കുറിച്ച് ഭഗവാൻ പറയുന്നു. ഇപ്പോൾ സ്ഥാവരാണാം ഹിമാലയ എന്ന് പറയുന്നുണ്ട് ഭഗവാൻ ഈ അധ്യായത്തിൽ. ഞാൻ സ്ഥാവരങ്ങളിൽ, അതായത് സ്ഥിരമായി നിൽക്കുന്നവയിൽ ഞാൻ ഹിമാലയമാണ്. ഹിമാലയത്തിന് ഒരു ഇളക്കവും തട്ടുന്നില്ല, അത് സ്ഥിരമായിട്ട് നിൽക്കുന്നു. എങ്ങനെയുണ്ട് അതേപോലെ നിൽക്കുന്നു. അപ്പോൾ ആ ഹിമാലയത്തിന്റെ വലിപ്പവും അതിന്റെ ഐശ്വര്യവും കാണുമ്പോൾ നമുക്ക് ആ ഭഗവാനെ കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നു. അപ്പോൾ ഭഗവാൻ വിഭൂതികളെ കുറിച്ച് പറയുന്നത്, അർജുനൻ ഭഗവാനെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാണ്? അങ്ങനെയുള്ള ശക്തിമത്തായിട്ടുള്ള, ഐശ്വര്യവത്തായിട്ടുള്ള, സൗന്ദര്യവത്തായിട്ടുള്ള, തേജസ്വിയായിട്ടുള്ള വസ്തുക്കളെ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർമ്മ വരുവാൻ, ഇതെല്ലാം ഭഗവാന്റെ ഐശ്വര്യമല്ലേ, അദ്ദേഹത്തിന്റെ ശക്തിയല്ലേ ഈ കാണുന്നത് എന്ന് നമ്മുടെ ഉള്ളിൽ ആ ഭഗവാനോടുള്ള ആരാധനയോടൊപ്പം നമുക്ക് ആ ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ചെല്ലാം ഓർമ്മ വരുന്നു. അങ്ങനെ നമുക്ക് 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് എങ്ങനെ ഓർമ്മിക്കാൻ കഴിയുന്നു, അതേ വിധത്തിൽ ഭഗവാൻ ഈ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. നമുക്ക് ഒരിക്കലും ഭഗവാനെ മറന്നു പോകാതിരിക്കുവാൻ, എല്ലായ്പ്പോഴും അദ്ദേഹത്തെ ഓർമ്മിക്കുവാൻ ഉള്ള ഒരു അവസരം, അതിനുള്ള വഴികളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വിഭൂതികൾ, ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്ന വിഭൂതികൾ, അങ്ങനെ നമുക്ക് നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് എത്രമാത്രം പ്രാപ്തിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കുവാനും അറിയുവാനും കാണുവാനും സാധിക്കുന്ന വിഭൂതികളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇന്ദ്രനെയും ചന്ദ്രനെയും സൂര്യനെയും വായു, അഗ്നി ഇവയെ കുറിച്ചെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്, നമുക്ക് അവയെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നു അവരെല്ലാം എൻ്റെ, ഓരോ വിധത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അവരെല്ലാം എന്നെ പ്രതിനിധീകരിക്കുന്നു. നമുക്കത് അങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. പക്ഷെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാത്തവ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അവയ്ക്ക് മനസ്സിലാക്കുവാൻ സാധിക്കാത്തതായ അനേകം അനന്തമായിട്ടുള്ള വിഭൂതികൾ ഭഗവാനുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് അവ വിസ്തരിച്ച് എനിക്ക് പറയാൻ സാധിക്കുകയില്ല, എന്നാലും കുറച്ചു മാത്രം ഞാൻ പറഞ്ഞു തരാം. എങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നവ, നമ്മുടെ പരിമിതിയോടെയുള്ള ആ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഇതെല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നത്
അദ്ദേഹത്തിലേക്ക് നമ്മളെ ആകർഷിക്കുവാൻ. അദ്ദേഹമാണ് ആരാധ്യ പുരുഷൻ, നമ്മൾക്ക് ആരാധിക്കുവാനുള്ള, നമ്മൾ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള, എല്ലാവർക്കും ആദിയായിട്ടുള്ള, എല്ലാവർക്കും ആധാരമായിട്ടുള്ളത് ആ ഭഗവാനാണ് എന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരികയാണ്. അദ്ദേഹത്തെ ആരാധിക്കുന്നത് വഴി മാത്രമേ നമുക്ക് ആ ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെയോ നമ്മളും ആ ഭഗവാന്റെ അംശമാണ് എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുക. ഇത്രമാത്രം ഐശ്വര്യവും വിഭൂതിയും ശക്തിമത്തും തേജസ്സും എല്ലാം ആയിട്ടുള്ള ഭഗവാന്റെ അംശമാണ് നമ്മൾ ആ ഭഗവാന്റെ പരമപദം പോകിയാൽ അദ്ദേഹത്തോടൊപ്പം നമുക്ക് ഏത് സേവനത്തിൽ വേണമെങ്കിലും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ സേവിച്ചുകൊണ്ട് അവിടെ നമുക്ക് വസിക്കുവാൻ കഴിയുന്നു. അപ്പോൾ ആ ധാമത്തിലേക്ക് പോകാനുള്ള ആ ഒരു പ്രക്രിയകളാണ്, ആ വഴികളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായം വരെ ഭഗവാൻ ആ ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞു തന്നു. എങ്ങനെ ഭഗവാൻ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ തന്നെ ഭഗവാനെയും അതിനോടൊപ്പം എങ്ങനെ സേവിക്കുവാൻ സാധിക്കും എന്ന് കഴിഞ്ഞ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നു. അതുകൂടാതെ ഭഗവാൻ പ്രധാനമായിട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭക്തനാകുക. മന്മനാഭവ മദ്ഭക്തോ, മനസ്സിൽ സദാസമയവും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എന്റെ ഭക്തനാവുക എന്നാണ് ഭഗവാൻ പറഞ്ഞത്. മദ്യാജി മാം നമസ്കരു, ഭഗവാനെ ആരാധിക്കുക, അദ്ദേഹത്തിനെ നമസ്കരിക്കുക. കാരണം നമ്മൾ ഒരാളെ നമസ്കരിക്കുന്നത് നമ്മളെക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ നമസ്കരിക്കും. എന്തുകൊണ്ട്? അവർക്ക് ആദരവ് കൊടുക്കുവാൻ. അങ്ങനെ ശരണാഗതനാകുന്നത്, നമസ്കാരം ചെയ്യുന്നതിന്റെ വേറൊരു അർത്ഥവും ശരണാഗതനാകുക എന്നതും കൂടിയാണ്. അങ്ങനെ ആ ഭഗവാനെ പ്രണമിച്ചുകൊണ്ട്, നമസ്കരിച്ചുകൊണ്ട്, അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട്, അദ്ദേഹത്തെ സേവിച്ചുകൊണ്ടുള്ള ഒരു ഭക്തിമത്തായിട്ടുള്ള ഒരു ജീവിതമാണ് ഭഗവാൻ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുവഴി നമുക്ക് ആ ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ ഭഗവാൻ ഇനിയും ആ ഭഗവാന്റെ വിഭൂതികളെയും കൂടുതൽ ജ്ഞാനവും, എന്തുകൊണ്ട് ഭഗവാൻ ശ്രേഷ്ഠനാകുന്നു, എന്തുകൊണ്ട് നമ്മൾ ഭഗവാനെ തന്നെ ആരാധിക്കണം, എന്തുകൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ചാൽ നമുക്ക് പരമപദം പോകുവാൻ സാധിക്കും എന്നെല്ലാം അദ്ദേഹം വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞു തരികയാണ്. തന്റെ വിവിധ ശക്തികളുടെ പ്രവർത്തന രീതികളെ ഭഗവാൻ വിവരിച്ചു. ഇനി പറയുന്നത് തന്റെ സവിശേഷ വിഭൂതികളെ പറ്റിയാണ്. ഭക്തിക്ക് ദൃഢവിശ്വാസത്തിന്റെ അടിത്തറ ഉറപ്പിക്കാൻ ഉതകുന്ന വിധം തന്റെ വിവിധ ശക്തികളെ കുറിച്ച് അദ്ദേഹം കഴിഞ്ഞ അധ്യായത്തിൽ വിസ്തരിച്ച് പറഞ്ഞു. എന്നിട്ട് വിഭൂതികളെയും ആവിർഭാവങ്ങളെയും കുറിച്ച് ഈ അധ്യായത്തിൽ അർജുനനോട് പറയുന്നു. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിതങ്ങൾ കേൾക്കുവാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും ഭഗവാനോടുള്ള ഭക്തി നമ്മിൽ വർദ്ധിച്ചു വരുന്നു. കാരണം ആ ഭഗവാന്റെ കഥകൾക്ക്, ആ ഭഗവാന്റെ വിഭൂതികൾക്ക് നമ്മുടെ കർമ്മഫലങ്ങൾ ഇല്ലാതാക്കുവാനുള്ള ശക്തിയുണ്ട്. ആ ശക്തി മൂലം നമുക്ക് ഭഗവാനോടുള്ള ഭക്തി വളരെ വർദ്ധിച്ചു വരുന്നു. നമേ വിദുഹു സുരഗണാഹ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പോൾ ദേവന്മാർക്കും ഋഷിമാർക്കും എല്ലാവർക്കും ഉദ്ഭവസ്ഥാനം ഭഗവാനായതുകൊണ്ട് ഭഗവാൻ എങ്ങനെ ഉൽപ്പത്തി, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ അദ്ദേഹം എങ്ങനെ ആദിദേവനായി ഇവയെ കുറിച്ചൊന്നും, അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തെ കുറിച്ചോ ഒന്നും തന്നെ ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിയില്ല. അപ്പോൾ ഭഗവാൻ നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് എന്ത് പറഞ്ഞു തരുന്നുവോ അത് മാത്രമേ മറ്റുള്ളവർക്കും അറിയുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഭഗവാനല്ലാതെ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയുവാൻ ആർക്കും സാധ്യമല്ല. അത്രയേറെ അനന്തമാണ് അദ്ദേഹത്തിന്റെ വിഭൂതികളും ഗുണങ്ങളും എല്ലാം. അപ്പോൾ ഭഗവാൻ എത്രമാത്രം നമുക്ക് ഉപദേശിച്ചു തരുന്നുവോ അത്രമാത്രം മറ്റുള്ളവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. ശുദ്ധഭക്തന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വെളിവാകുന്നു. നമുക്ക് കേട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ആർക്കും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ ഒരു ജ്ഞാനമില്ല. അദ്ദേഹം പറഞ്ഞു തരുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
യോ മാം അജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢഃ സമർത്ഥ്യേഷു സർവപാപൈഃ പ്രമുച്യതേ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ച് സത്യത്തിൽ മനസ്സിലാക്കുന്നവർക്ക്, അങ്ങനെ മനസ്സിലാക്കിയവർക്ക് അവരുടെ പാപകർമ്മങ്ങൾ തീരുന്നു, അങ്ങനെ അവർക്ക് പരമപദം പോകുവാൻ തീരുന്നു. അങ്ങനെ ഭഗവാനെ കുറിച്ച് സത്യത്തിൽ മനസ്സിലാക്കുന്നവർക്ക് അവരുടെ വ്യാമോഹം എന്ന് പറഞ്ഞാൽ ഈ ഭൗതികതയോടുള്ള ആസക്തി, താൻ ശരീരമാണ് എന്ന് ജീവാത്മാവ് ദേഹബോധത്തിൽ ദേഹവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നതിനെ വ്യാമോഹം എന്ന് പറയുന്നു. അങ്ങനെ ശരീരബോധത്തിൽ ജീവാത്മാവ് ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് ആ മോഹിതമായ ഒരു ജീവിതം. ആ വ്യാമോഹം തീരുന്നു എങ്ങനെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ. അദ്ദേഹമാണ് എല്ലാത്തിനും ആദി പുരുഷനും തുടക്കമില്ലാത്തവനും ജനനമില്ലാത്തവനും എല്ലാത്തിന്റെയും ആധാരം ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി ആ വ്യാമോഹത്തിൽ നിന്ന് നമ്മൾ മുക്തരാകുന്നു. നമ്മൾ ഭഗവത് അംശമായ ജീവാത്മാവാണ്, ശരീരമല്ല എന്നുള്ള അറിവിലേക്ക് നമ്മൾ ഉയരുന്നു. അങ്ങനെ നമ്മുടെ പാപകർമ്മങ്ങൾ അതോടുകൂടി തീരുകയാണ് ചെയ്യുന്നത് എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ വ്യാമോഹം തീരുമ്പോൾ, അല്ലെങ്കിൽ ഭൗതികതയോടുള്ള ആസക്തി നമ്മിൽ നിന്ന് മായുമ്പോൾ നമ്മുടെ ആ പാപകർമ്മ ഫലങ്ങളെല്ലാം നമ്മിൽ നിന്ന് പോകുന്നു. അങ്ങനെ നമുക്ക് മുക്തരാകുവാൻ സാധിക്കുന്നു. തങ്ങളുടെ ആധ്യാത്മിക സ്ഥിതിയെ മനസ്സിലാക്കാൻ പ്രയത്നിക്കുന്നവരിൽ വെച്ച് പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന നിലയിൽ കൃഷ്ണനെ കാണാൻ കഴിയുന്ന വ്യക്തിയാണ് ആത്മസാക്ഷാത്കാര യത്നത്തിൽ വിജയിച്ച ആൾ. കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിഞ്ഞവനെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. ഇവിടെ ഭഗവാനെ അജൻ എന്ന് പറയുന്നു. അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവൻ. ഭൗതികമായ കെട്ടുപാടുകളാൽ ജനിക്കുകയും മരിക്കുകയും ചെയ്തു പോരുന്ന ജീവസത്തകളിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. ബദ്ധരായ ജീവാത്മാക്കൾ ശരീരങ്ങൾ മാറി എടുക്കുന്നു. ഭഗവാന്റെ ശരീരമാകട്ടെ മാറ്റമില്ലാത്തതാണ്. ഈ ഭൗതിക ലോകത്തിൽ അവതരിക്കുമ്പോൾ പോലും അദ്ദേഹം അജനായി തന്നെ ഇരിക്കും. ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ പല അവതാരങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷെ ഓരോ അവതാരത്തിലും അദ്ദേഹം നമ്മളെ പോലെ ജനിക്കുക, ഭൗതികമായ ശരീരം സ്വീകരിച്ച് ജനിക്കുകയല്ല ചെയ്യുന്നത്. പിന്നെയോ അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. സംഭവാമി ആത്മമായ അദ്ദേഹം പ്രകടമാകുകയാണ് ചെയ്യുന്നത്. നമ്മളെ പോലെ അദ്ദേഹം ജനിക്കുന്നില്ല എന്ന്. ബുദ്ധിർജ്ഞാനമസമ്മോഹ ക്ഷമാ സത്യം തമശമഃ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ച ഭയമേവ ച അഹിംസാ സമതാ തുഷ്ടിസ്തപോദാനം യശോ യശഃ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥഗ്വിധാഃ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ്. നമ്മൾ ജീവാത്മാക്കളെ മാത്രം ഭഗവാൻ സൃഷ്ടിക്കുകയല്ല ചെയ്തത്. നമുക്ക് പ്രത്യേക ശരീരവും ലഭിച്ചു. അതുകൂടാതെ നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായ ഗുണങ്ങളുടെ ആവശ്യവുമുണ്ട്. ആ ഗുണങ്ങളെല്ലാം ഭഗവാനാണ് സൃഷ്ടിച്ചത് എന്നിവിടെ പറയുന്നു. പ്രവൃത്തി ചെയ്യണമെങ്കിൽ ബുദ്ധി ആവശ്യമുണ്ട്. ആ പ്രവൃത്തി ചെയ്യാനുള്ള അറിവ് ആവശ്യമുണ്ട്. ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, അതെല്ലാം ആധ്യാത്മികമായ ജ്ഞാനം ലഭിക്കുവാൻ, ഭൗതികമായിട്ടുള്ളതിൽ നിന്നുള്ളെല്ലാം ആ വ്യാമോഹം തീർന്നു കഴിഞ്ഞാലേ ആധ്യാത്മികമായ ജ്ഞാനം നമുക്ക് ലഭിക്കുകയുള്ളൂ. ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, ഇതെല്ലാം ആധ്യാത്മികമായ ഉയർച്ചയ്ക്ക് അത്യാവശ്യമാണ്. മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഇവയെക്കുറിച്ചുള്ള അറിവ്. എങ്ങനെ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ സുഖദുഃഖങ്ങളും ജനന മരണങ്ങളും നമ്മളെ പുറകെ അലട്ടിക്കൊണ്ടുവരുന്നു. അവയെല്ലാം നമ്മൾ ശരീരബോധത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതാണ് എന്നുള്ള ആ ആധ്യാത്മികമായ അറിവ് അത് നമ്മിൽ ഉണ്ടാകണം. ഭയം, ഭയരാഹിത്യം. ഭയം, എന്തുകൊണ്ടുള്ള ഭയം വരുന്നു? നമ്മൾ ഇനി അടുത്ത ജന്മം എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ എന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഒരു ഭയം, കാരണം ആരും നമ്മളെ സംരക്ഷിക്കാനില്ല എന്നുള്ളൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടാകും.
നേരെ മറിച്ച് നമ്മൾ ആ ഭഗവാന്റെ സേവകൾ ചെയ്യുവാൻ ആരംഭിക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു സുരക്ഷ നമുക്ക് ഉറപ്പാകും. അതായത് ഭഗവാനുണ്ട് എല്ലാ കാര്യത്തിനും, ഞാൻ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ സംരക്ഷണം എനിക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ള ആ ഒരു സുരക്ഷ, ആ ഒരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. അങ്ങനെ ഭയരാഹിത്യം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭഗവാനെ തന്നെ ആശ്രയിക്കണം. അഹിംസ, എല്ലാ ജീവജാലങ്ങളും നമ്മളെ പോലെ തന്നെ ജീവാത്മാക്കളാണ്. അവയെ ഹിംസിക്കുന്നത് അല്ലെങ്കിൽ അവയുടെ പുരോഗമനത്തെ തടയുന്നത് തെറ്റാണ്. അതാണ് ഹിംസ, അവയുടെ പുരോഗമനത്തെ തടയുന്നത്. പുരോഗമനം എന്ന് പറഞ്ഞാൽ അവയ്ക്കും ഓരോ ജീവജാലങ്ങൾക്കും ഇത്രമാത്രം ആയുസ് എന്ന് ക്ലിപ്തമായിട്ടുണ്ട്. ആ ആയുസ് വരേക്ക് അവരുടെ കർമ്മഫലം തീരുന്നത് വരെ അവർ പ്രവർത്തിക്കണം, അവർ ജീവിക്കണം. അതിനിടയിൽ നമ്മൾ അവരെ ഹിംസിച്ച് അവരെ വധിച്ച് അവയെ നമ്മൾ ഭക്ഷണമാക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ പുരോഗതിക്ക് നമ്മൾ തടസ്സം നിൽക്കുകയാണ്. കാരണം ഒരു മൃഗത്തിന് 10 വയസ്സ് ആയുസ്സുണ്ടെങ്കിൽ ആ 10 വയസ്സാകുന്നതിന് മുൻപേ നമ്മൾ അവയെ കൊന്ന് ആഹാരമാക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ആ ജീവന്റെ ആ ആയുസ് മുഴുവൻ തീർന്നിട്ടില്ല, കർമ്മഫലം തീർന്നില്ല. അപ്പോൾ ആ കർമ്മഫലം തീർക്കുവാൻ വേണ്ടി വീണ്ടും അതേ ശരീരത്തിൽ തന്നെ ആ ജീവന് ജനിക്കേണ്ടി വരുന്നു. അത് അവയുടെ പുരോഗമനത്തെ നമ്മൾ തടയുകയാണ്. കാരണം ആ ഒരു ജീവൻ ആ ഒരു ശരീരത്തിൽ നിന്ന് മോചനം ലഭിച്ച് അതിന്റെ ആയുസ് കഴിഞ്ഞ് മോചനം ലഭിച്ച അടുത്തൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കണം. അതായത് ഉന്നതമായ പരിണാമത്തിലൂടെ ഉന്നതമായ ഒരു ശരീരം ലഭിക്കണം. അങ്ങനെ വേഗം അത് ചെയ്താലേ അതിനും മനുഷ്യ ശരീരം ലഭിച്ച് പിന്നീട് ആധ്യാത്മിക ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ മധ്യത്തിൽ വെച്ച് അതിനെ ഇതേപോലെ കൊന്ന് നമ്മുടേതായ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി നമ്മൾ അതിനെ കൊന്ന് ഭക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ ആ മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവയുടെ ആ പുരോഗമനത്തിന് തടസ്സം വരികയാണ്. അതിനെ ഹിംസ എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമായ ജീവാത്മാക്കളാണ്. എല്ലാവരെയും സമാവസ്ഥയിൽ നമ്മൾ കാണണം. ഒന്നിനെയും നമ്മൾ ഒരു കാര്യത്തിലും ഉപദ്രവിക്കാൻ പാടില്ല. എല്ലാവർക്കുമുള്ള ആ സഹായം നമ്മൾ കൊടുക്കണമെന്നല്ലാതെ ആരെയും നമ്മൾ ഉപദ്രവിക്കരുത്. അതിനെ അഹിംസ എന്ന് പറയുന്നു. സമതുലിതാവസ്ഥ, എല്ലാവരെയും ഭഗവത് അംശമായിട്ട് നമ്മൾ കാണുക. തൃപ്തി, നമുക്ക് എന്തുണ്ടോ അതിൽ തൃപ്തിയാവുക. നമുക്ക് ഇല്ലാത്തതിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് തലപുകച്ച് അത് കിട്ടുവാൻ വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് പ്രവർത്തിക്കുന്നത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക് തടസ്സമാകുന്നു. അതുകൊണ്ട് ഉള്ളതിൽ സംതൃപ്തരാകുക, അതിനെ തൃപ്തി എന്ന് പറയുന്നു. തപസ്, ദാനം, കീർത്തി, അപകീർത്തി. തപസ്, ദാനം എല്ലാം ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് സഹായകരമാകുന്നു. അത് ഭക്തിയാകുന്നു. കീർത്തി, അപകീർത്തി. ഉത്തമ ഭക്തനായി അറിയപ്പെടുമ്പോൾ മാത്രമേ ഒരാൾ പ്രശസ്തനാകുന്നുള്ളൂ. യശസ് അഥവാ പ്രശസ്തി ഇപ്രകാരമായിരിക്കണം എന്ന് ചൈതന്യ മഹാപ്രഭു അഭിപ്രായപ്പെടുന്നു. ഒരാൾ കൃഷ്ണാവബോധത്തിൽ ഒരു ഉന്നത വ്യക്തിയാവുകയും അത് അറിയപ്പെടുകയും ചെയ്യുമ്പോൾ അയാൾ യഥാർത്ഥത്തിൽ പ്രശസ്തനാകുന്നു. അത്തരം പ്രശസ്തി ഇല്ലാത്ത ഒരാൾ അപ്രശസ്തനാണ്, അപകീർത്തി എന്ന് പറയുന്നു. ഇന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്. വിശ്വത്തിലെങ്ങും മാനവ സമുദായത്തിലും ദേവന്മാരുടെ സമൂഹത്തിലും ഈ ഗുണങ്ങൾ വെളിപ്പെടുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങളിലുമുണ്ട് വിവിധം മാനവ രൂപങ്ങൾ. ഈ ഗുണങ്ങൾ അവിടെയുമുണ്ട്. കൃഷ്ണാവബോധത്തിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഭഗവാൻ ഈ ഗുണങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. എന്നാൽ ആളുകൾ സ്വയം ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. ഈ ഗുണങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മിൽ സ്വയം ഈ ഗുണങ്ങൾ വെളിപ്പെടും. പക്ഷെ നമ്മളത് വളർത്തിയെടുക്കണം. നമ്മൾ ആ ഗുണങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ പിന്തള്ളി കളയരുത്. അത് ശരിയാണ്, ഈ ഗുണത്തിലൂടെ നമ്മൾ വളരണം എന്നുള്ള ചിന്തയിൽ നമ്മൾ ആ നല്ല ഗുണങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. പരമപുരുഷന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാളിൽ ഭഗവൻ നിശ്ചയത്താൽ എല്ലാ സദ്ഗുണങ്ങളും സംജാതമാകുന്നു. അപ്പോൾ നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ, അങ്ങനെ ഒരു സേവനത്തിലൂടെയുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുമ്പോൾ ഈ ഗുണങ്ങളെല്ലാം സ്വയമേവ നമ്മിൽ വെളിവാകുന്നു. നന്മയായാലും തിന്മയായാലും ശരി, നാം കാണുന്നത് എന്തും കൃഷ്ണനിൽ നിന്ന് ഉളവായതാണ്. കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം. അപ്പോൾ ഭഗവാനാൽ തന്നിരിക്കുന്നത്, ഭഗവാനിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടോ, എന്തെല്ലാം ഐശ്വര്യങ്ങളുണ്ടോ, ഭഗവാന്റെ രൂപം എങ്ങനെയാണ്, അതനുസരിച്ചാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലും കാണപ്പെടുന്നത്. ഭഗവാനിൽ ഇല്ലാത്തതൊന്നും തന്നെ ഇവിടെ കാണപ്പെടുന്നില്ല.
महर्षयः सप्त पूर्वे चत्वारो मनवस्तथा मद्भावा मानसा जाता येषां लोक इमा प्रजाः. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുൻപ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പോൾ ആദ്യമായിട്ട് ജനിച്ചത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആദ്യത്തെ ജന്മം ബ്രഹ്മാവിൻ്റെതാണ്. ബ്രഹ്മാവ് ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വരുന്ന പത്മത്തിൽ അദ്ദേഹം ജനിക്കുന്നു. ആ ബ്രഹ്മാവ് പിന്നീട് മറ്റുള്ള ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടാണ് മറ്റുള്ളവരെല്ലാവരും ജനിക്കുന്നത്. ആദ്യം 4 കുമാരന്മാർ, പിന്നീട് 7 മഹർഷിമാർ, പിന്നീട് നാരദൻ, അങ്ങനെ മനുക്കൾ, അങ്ങനെ അവരെല്ലാം ഉത്ഭവിക്കുന്നു. അവരിൽ നിന്ന് പിന്നീട് ആ ഒരു മാനവ സമുദായം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് സൃഷ്ടി ആരംഭിക്കുന്നത് എന്ന് പറയുന്നു. സൃഷ്ടി ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് ഗ്രഹിക്കുന്നതിന് മുൻപായി ബ്രഹ്മാവ് 1000 ദേവവർഷങ്ങൾ തപസ്സനുഷ്ഠിച്ചു. പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് സനക, സനന്ദന, സനാതന, സനത് കുമാരൻ അങ്ങനെയുള്ള 4 മുനിമാർ, അവർക്ക് ശേഷം രുദ്രനും പിന്നെ സപ്തർഷികളും ഉളവായി. അങ്ങനെ ഭഗവത് ശക്തിയിൽ നിന്ന് ബ്രാഹ്മണരും ക്ഷത്രിയരും എല്ലാം ഉത്ഭവിച്ചു. ബ്രഹ്മാവ് പിതാമഹനെന്നും കൃഷ്ണൻ പ്രപിതാമഹനെന്നും അറിയപ്പെടുന്നു. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്ത് എന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, ഭഗവാന്റെ ശക്തിയെ കുറിച്ച് ശരിയായി മനസ്സിലാക്കിയവർ, ആ ഭഗവാനാണ് ആരാധ്യ പുരുഷൻ, അദ്ദേഹമാണ് ശ്രേഷ്ഠൻ, അദ്ദേഹമാണ് ആദി പുരുഷൻ, അദ്ദേഹമാണ് എല്ലാത്തിനും ഉറവിടം, ആധാരം എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്ന് പറയുകയാണ്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാഃ. അപ്പോൾ ഇനിയുള്ള ഈ 4 ശ്ലോകങ്ങൾ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നുണ്ട്. ഈ 8, 9, 10, 11 4 ശ്ലോകങ്ങൾ വളരെ വിശേഷപ്പെട്ടതാണ് എന്ന് പറയുന്നു. അപ്പോൾ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ, ഭൗതിക ലോകം മാത്രമല്ല ആധ്യാത്മിക ലോകവും ഭഗവാന്റെ ശക്തിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. ഇത് അറിയുന്നവർ ഭഗവാനെ പൂർണ്ണമായിട്ടും സേവിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. നാരായണാത് ബ്രഹ്മ ജായതേ, നാരായണാത് പ്രജാപതി പ്രജായതേ, നാരായണാത് ഇന്ദ്രോ ജായതേ, നാരായണാത് തുഷ്ടോ വസവോ ജായന്തേ, നാരായണാത് ഏകാദശ രുദ്രാ ജായന്തേ, നാരായണാത് ദ്വാദശ ആദിത്യാഹ. അപ്പോൾ എല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിലും ആധ്യാത്മിക പ്രപഞ്ചത്തിലുമുള്ള എല്ലാവരും ഉണ്ടായത്, എല്ലാ ജീവഗണങ്ങളും അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളും എല്ലാം ഉണ്ടായിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ, അഷ്ടൗ വസവോ ജായതേ, 8 വസുക്കൾ. നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭാഗവതത്തിൽ 11ാമത്തെ സ്കന്ധത്തിൽ ഭഗവാൻ ഉദ്ധവനോട് ഉപദേശിക്കുന്നുണ്ട്. ഉദ്ധവനും ഭഗവാൻ അർജുനനോട് ഉപദേശിച്ച പോലെ തന്നെ ഭഗവാൻ ഉദ്ധവനും ഗീത ഉപദേശിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഭഗവാന്റെ വിഭൂതി, ഇതേപോലെ തന്നെ വിഭൂതി യോഗം ഉദ്ധവനും ഉപദേശിക്കുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, മഹേശ്വരേണ ജീവേന ഗുണേന ഗുണിനാ വിനാ സർവാത്മനാഭി സർവേണ നഭാവോ വിദ്യതേ ക്വചിത്. എല്ലാ ജീവജാലങ്ങളുടെയും ത്രിഗുണങ്ങളുടെയും മഹത്തത്വത്തിന്റെയും ഉറവിടം, അടിസ്ഥാനം പരമേശ്വരനായ ഞാനാണ് എല്ലാം, ഞാനില്ലാതെ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭഗവാനിൽ നിന്ന് എല്ലാം ആവിർഭവിച്ചിരിക്കുന്നു. അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും ഒന്നുപോലും മാറ്റമില്ലാതെ എല്ലാത്തിന്റെയും ഉറവിടം, ആധ്യാത്മിക ലോകത്തിലും ഭൗതിക ലോകത്തിലും എല്ലാത്തിന്റെയും ഉറവിടം
ഭഗവാനാണ്. അദ്ദേഹമാണ് ആദി പുരുഷൻ. അദ്ദേഹത്തിൽ നിന്നാണ് പിന്നീട് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. ഈവൻ വിഷ്ണു തത്വങ്ങൾ വരെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തിച്ച. അങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നവർ, ഭഗവാനെ ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അവർ എങ്ങനെയാണ് ഭഗവാന്റെ സേവനത്തിൽ, ഭഗവാനെ ആരാധിക്കുന്നത്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത്? എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോൾ മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം, പരസ്പരം ബോധയന്ത, അവർ അന്യോന്യം ഭഗവാനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട്, ഭഗവാന്റെ കഥകൾ പരസ്പരം പറഞ്ഞുകൊണ്ട്, ആ പ്രഭാഷണങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പരം അവർ ആനന്ദഭരിതരായി തീരുന്നു, ബോധദീപ്തരാകുന്നു, അന്യോന്യം അങ്ങനെയുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. ഭൗതികമായ ഒരു സംഭാഷണവും ഭക്തന്മാർ ചെയ്യുകയില്ല. അവർക്ക് എപ്പോഴും അന്യോന്യം കാണുമ്പോൾ അവർ വായിച്ച ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത് അന്യോന്യം പറഞ്ഞുകൊടുത്ത് ബോധദീപ്തരാവുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ അവർ തുഷ്യന്തീച്ച രമന്തിച്ച, സ്വയം സന്തുഷ്ടരാകുന്നു, അങ്ങനെ ആനന്ദം അനുഭവിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇങ്ങനെയാണ് ഭക്തന്മാരുടെ ആ ഒരു സത്സംഗത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. സത്സംഗത്തിലൂടെ നമുക്ക് ആ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി വളർത്തുവാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കുന്നു. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്കേ ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ ഭക്തിലതാ ബീജ. അങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ അനേകം ജന്മങ്ങളായിട്ട്, കോടി കോടി ജന്മങ്ങളായിട്ട്, പല പല ശരീരത്തിലായിട്ട്, പല പല ഗ്രഹങ്ങളിലായിട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ജന്മവും നമ്മൾ ഓരോ ദിക്കിൽ, ഓരോ ശരീരത്തിലായിട്ട് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ, ഒരു ഭാഗ്യവാനായിട്ടുള്ള, ഒരു സുഹൃതം ചെയ്തിട്ടുള്ള ഒരു ജീവൻ എന്ത് സംഭവിക്കുന്നു? ഗുരു കൃഷ്ണ പ്രസാദേ പായ, ഗുരുവിന്റെയും കൃഷ്ണന്റെയും അനുഗ്രഹത്താൽ ഏതെങ്കിലും ജന്മത്തിൽ അയാൾ ഏതെങ്കിലും ആ ജീവാത്മാവ് എന്തെങ്കിലും പുണ്യകർമ്മങ്ങൾ സുഹൃതം ചെയ്തിട്ട് ഒരു ഗുരുവുമായിട്ട് സത്സംഗത്തിനോ ഭഗവാനെ കുറിച്ച് എപ്പോഴെങ്കിലും കേൾക്കുവാനോ ഇടയായാൽ അങ്ങനെ ഗുരു കൃഷ്ണ പ്രസാദേ പായ, അവരുടെ അനുഗ്രഹം കൊണ്ട് ഭക്തിലതാ ബീജ, ആ ഭഗവാനോടുള്ള ഭക്തിലതയുടെ ബീജം അയാളുടെ ഹൃദയത്തിൽ അയാൾക്ക് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനെ കഴിഞ്ഞ അധ്യായത്തിൽ ബീജാവാപത്തോട് ഉപമിച്ചു. അതേപോലെ തന്നെയാണ് ഭക്തി ബീജവും. നമ്മുടെ മനസ്സിൽ ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നതാണ് ആ ഭക്തിയുടെ ബീജം നമ്മൾ ഹൃദയത്തിൽ നടുക എന്ന് പറയുന്നത്. പാപം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ, പാപം ചെയ്യാനുള്ള ആ ഒരു ചിന്ത വരുന്നു മനസ്സിൽ, അത് ആ ബീജത്തോട് ഉപമിക്കുന്നു. അതുപോലെ തന്നെ ഭക്തി, ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ആ ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ള നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം, അത് ബീജാവാപം. നമ്മൾ ആ ആ ഒരു വൃക്ഷത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു തൈയുടെ ആ ഒരു ഭക്തിലത എന്നാണ് പറയുന്നത്, ഒരു ക്രീപ്പർ, അതിന്റെ വിത്ത് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നടുന്നു. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പോൾ ഭക്തിയുത സേവനത്തിന് നമ്മൾ ഭക്തിയുത കർമ്മങ്ങൾ ചെയ്യണം. ആ ഭക്തി വളർത്തുവാനുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിത്ത്, ആ ഭക്തി വളർന്നു വരുന്നു. എന്നിട്ടോ ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അതിനു വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയും വേണം. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് നമ്മുടെ ആ ഭക്തിലതാ ബീജം വളർന്ന ചെടിയായി അത്
ആ ഭഗവാന്റെ ധാമത്തോളം എത്തുവാനായിട്ട് സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന് പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ശ്രവണം നമ്മൾ ഭഗവാനെ കുറിച്ച് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ദിവസവും ചൊല്ലുന്നുണ്ട്. ക്രമേണ ഭക്തിയിലേക്ക് നമ്മൾ വളരുന്നു. നമ്മൾ 16 മാല ചെയ്യുന്നു എന്നുള്ള അഹങ്കാരം നമ്മിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. 16 മാല ചെയ്യും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ ഭഗവാനെ കേൾക്കുവാനുള്ള ആഗ്രഹം നമ്മിൽ ഉണ്ടാകണം. നമ്മൾ എപ്പോഴും വിനയത്തോടുകൂടി ആ ഒരു താഴ്മയോടുകൂടിയുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മുടേത്. വീണ്ടും വീണ്ടും കേൾക്കുവാൻ, അതായത് നമ്മൾ ഇത്രത്തോളം ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള അഹങ്കാരം നമ്മിൽ വളരാൻ പാടില്ല. മറ്റുള്ളവർ നമ്മളെക്കാട്ടിലും കൂടുതൽ അറിവുള്ളവരാണ്. അവരിൽ നിന്ന് കേൾക്കുവാൻ, നമ്മൾ ദിവസവും ഒരാളുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവാണ് നമുക്കുണ്ടാകുക. ഓരോരുത്തരും നമുക്ക് ഓരോ ഭഗവാന്റെ കഥകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പല പല വിധത്തിലായിരിക്കും. അതെല്ലാം നമ്മുടെ മനസ്സിൽ ആ ഭക്തി വളർത്തുവാനായിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെ ശ്രവണവും കീർത്തനവും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ആ ഭക്തിലത വളർന്ന് അത് ഭഗവാന്റെ പാദ പങ്കജം വരെ വന്ന് ചേരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തി വിശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കങ്ങനെ പരമപദം പോകുവാൻ എങ്ങനെ സാധിക്കുമെന്ന് ഇവിടെ പറയുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ ഇതിനെ കുറിച്ച് വിവരിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഇവിടെ ഭഗവാൻ പറയുന്നു, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തീച്ച രമന്തിച്ച. അങ്ങനെയുള്ള ഭക്തന്മാർ സത്സംഗത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും പറയുകയും ചെയ്ത് ആനന്ദിക്കുന്ന ഭക്തന്മാർക്ക് ഭഗവാൻ ഇവിടെ പറയുന്നു, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകുമെന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഭഗവാനെ സദാ സേവിക്കുന്നവർക്ക് ഭഗവാനെ എങ്ങനെ പ്രാപിക്കണം? എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിവുണ്ടാവുകയില്ല. കാരണം ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ സേവിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകും. പക്ഷെ അതെങ്ങനെ, ഏത് വിധത്തിൽ? ഓരോന്നിനും ഓരോ വിധമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ഡോക്ടർ ആകാനോ എഞ്ചിനീയർ ആകാനോ എല്ലാം പഠിക്കുമ്പോൾ അതിനെല്ലാം ഓരോ വഴിയുണ്ട്. ഓരോരോ സബ്ജക്ട് നമ്മൾ പ്രത്യേകം പഠിക്കണം. അല്ലാതെ MBBS പഠിച്ച് നമുക്ക് എഞ്ചിനീയർ ആകാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഭഗവാനെ സേവിക്കണമെങ്കിലും അതിനെല്ലാത്തിനും ഒരു നിയമവും നിയന്ത്രണങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ ചില വഴികൾ സ്വീകരിക്കണം, ചിലവ ഉപേക്ഷിക്കണം, അതെല്ലാം ഉണ്ട്. ആ റെഗുലേഷൻസ് ആ ഒരു സാധനാ ഭക്തിയിൽ നമ്മൾ ഉള്ളതുണ്ട്, ചെയ്യരുതാത്തതായിട്ടുള്ളതുണ്ട്. അതെല്ലാം എങ്ങനെ സാധിക്കണം? അതിന് തക്കതായിട്ടുള്ള നമുക്ക് ഉപദേശം തരുവാനുള്ള ഒരു ഗുരുവിന്റെ പക്കലേക്ക് നമ്മളെ അയക്കുവാനും ആ ഗുരുവിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാനുള്ള ബുദ്ധിവിശേഷവും എല്ലാം ഭഗവാൻ നൽകുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹം മാത്രം നമ്മൾ വളർത്തിയാൽ മതി. അതിയായ ആഗ്രഹം, ആ ഭഗവാനെ സേവിക്കണം, അതിനുള്ള വഴി എനിക്ക് മനസ്സിലാക്കണം, ഒരു ഗുരുവിനെ സമീപിക്കാനുള്ള ആ ഒരു വഴി എനിക്ക് ഭഗവാൻ കാണിച്ചു തരണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മിലുണ്ടായാൽ ആ സത്സംഗത്തിനുള്ള അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ അടുത്തേക്ക് ഭഗവാൻ തന്നെ നമ്മളെ കൊണ്ടെത്തിക്കുമെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അതിനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ സ്വയം നമുക്ക് നൽകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. അതാണ് ബുദ്ധിയുടെ അത്യുത്കൃഷ്ട നില. അപ്പോൾ ഇവിടെ ആധ്യാത്മിക ജ്ഞാനപ്രകാരം ബുദ്ധി എന്ന് പറഞ്ഞാൽ ആ ബുദ്ധിയുള്ളവൻ ആ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ ആരാധിക്കുന്നു. ബുദ്ധി ഇല്ലാത്തവർക്ക് ആ ഒരു ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. ഒരാൾ കൃഷ്ണസന്നിധിയിലേക്ക് അഥവാ സ്വഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചുകൊണ്ട് കൃഷ്ണാവബോധമാർന്ന് ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതാണ് ബുദ്ധിയോഗം. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്നും പറയാം. കൃഷ്ണനാണ് തന്റെ പ്രാപ്യ സ്ഥാനമെന്ന് ഒരാൾ അറിയണം. അതറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന് ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന് ഉപദേശങ്ങൾ നൽകുന്നു. അപ്പോൾ ഒരു ഗുരുവിന്റെ സമീപം അദ്ദേഹം എത്തിച്ചേർന്നു, അല്ലെങ്കിൽ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നു, ആ ഗുരുവിന്റെ ഉപദേശങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. എങ്കിലും അയാൾക്ക്
ആ ഒരു ആധ്യാത്മിക ജ്ഞാനം സ്വീകരിക്കാൻ കഷ്ടമാകുന്നു എങ്കിലും ആ ഭഗവാനെ സേവിക്കണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ഭഗവാൻ സ്വയം പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. അദ്ദേഹം സ്വയം നമുക്കതിനുള്ള വഴി കാണിച്ചു തരുന്നു, ബുദ്ധി തരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ദേശാമേവാനുകം പാർത്ഥം അഹം. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളുമെന്ന് ഇവിടെ പറയുന്നു. തേഷാമേവാനുകം പാർത്ഥമഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ സ്വയം നമുക്ക് ആ ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം നമ്മിൽ പ്രകാശിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലുള്ള അജ്ഞാനത്തെ ഭഗവാൻ തന്നെ നീക്കിക്കളയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, അനന്യചേതാഹ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അനന്യമായ ചിന്തയോടുകൂടി ആരാണോ ഭഗവാനെ സേവിക്കുന്നത്, യോമാം സ്മരതി നിത്യശഃ, എന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്ക് ഞാൻ സുലഭനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. വളരെ എളുപ്പത്തിൽ അവർക്ക് എന്നെ ലഭിക്കും എന്ന് 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു ഭഗവാൻ. അനന്യാ ചിന്തയന്തോ മാം യേജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറഞ്ഞു. അനന്യമായ ചിന്തയോടുകൂടി, ആ സ്മരണയോടുകൂടി ഭഗവാനെ ആര് ഭജിക്കുന്നുവോ അവർക്ക് ഭഗവാൻ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം, അവരുടെ യോഗക്ഷേമം ഭഗവാൻ ഞാൻ സ്വയം വഹിക്കുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതായത് ഭഗവാനെ സേവിക്കാൻ ഉതകുന്ന തരത്തിലുള്ള, ഭഗവാനെ പ്രാപിക്കാനുള്ള ആ ബുദ്ധിശക്തി ഭഗവാൻ തരുന്നു. അതുകൂടാതെ ഭൗതിക ലോകത്തിലേക്ക്, ഭൗതികതയിലേക്ക് വീഴാതെ അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഒരാളിൽ ഇല്ലെങ്കിൽ ഭഗവാൻ സ്വയം അത് നമുക്ക് തരുന്നു. അതുകൂടാതെ അവരുടെ മനസ്സിൽ ആ അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം ഭഗവാൻ സ്വയം തെളിയിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. ആ ഭഗവാനെ സേവിക്കണമെന്നുള്ള ആ ഒരു ആത്മാർത്ഥതയോടെയുള്ള ആഗ്രഹം, ഭഗവാനെ സേവിക്കണം, അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയണം, അദ്ദേഹത്തെ സേവിച്ച് അദ്ദേഹത്തിന്റെ ഭക്തനാകണം. പിന്നീട് ഭഗവാൻ നമുക്ക് വേണ്ടായിട്ടുള്ള ശരിയായ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. നമ്മുടെ പ്രയത്നം വേണം, ഇല്ല എന്നില്ല, നമ്മൾ പ്രയത്നിക്കണം. ആ ഗുരുവിന്റെ ഉപദേശപ്രകാരം, ആചാര്യന്റെ ഉപദേശപ്രകാരമുള്ള പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ചെയ്യണം, ആധ്യാത്മിക ചര്യകൾ. പക്ഷേ നമ്മൾ ഒരിക്കലും ആ ഒരു പേടി നമ്മിൽ വേണ്ട. നമ്മൾ വഴുതി വീഴുമോ, അധപ്പതനത്തിലേക്ക് പോകുമോ, അല്ലെങ്കിൽ നമുക്ക് ഇത് ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. കാരണം നമ്മുടെ ആഗ്രഹപ്രകാരം നമുക്ക് ഭക്തിയുത സേവനത്തിലേക്ക് മുന്നേറുവാനായിട്ട് ഭഗവാന്റെ സഹായം എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഭഗവാൻ അതാണ് ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വിദ്യാഭ്യാസമോ വൈദിക പ്രമാണങ്ങളെ പറ്റി വേണ്ടത്ര അറിവോ ഇല്ലാത്തവർക്ക് പോലും ശുദ്ധ ഭക്തിപൂർവം സേവിക്കുന്നതായാൽ തന്റെ സഹായം ലഭിക്കുമെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അനേക കോടി ജന്മങ്ങളിലെ ഭൗതികത സമ്പർക്കം മൂലം അടിഞ്ഞുകൂടിയ മാലിന്യത്താൽ ധൂസരമാണ് മനുഷ്യഹൃദയം. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചാൽ ഈ ധൂളിപടലം വേഗത്തിൽ നീങ്ങിപ്പോകുന്നു, വിശുദ്ധ ജ്ഞാനത്തിന്റെ വേദിയിലേക്ക് ഉയർത്തപ്പെടുന്നു. ഈ ഭക്തിയുടെ സേവനം കൊണ്ടും മന്ത്രജപം കൊണ്ടും മാത്രമേ വിഷ്ണുപദമാകുന്ന ആത്യന്തിക ലക്ഷ്യം പ്രാപിക്കാൻ കഴിയൂ. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും.
ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. ഭഗവാൻ പിന്നീട് നമ്മുടെ പൂർണ്ണ ഭക്തനായാൽ, ശുദ്ധഭക്തനായി കഴിഞ്ഞാൽ പിന്നീട് ഭഗവാൻ പൂർണ്ണമായിട്ടും നമ്മുടെ സഹായം ചെയ്യുന്നു. നമ്മൾ ആ സാധനാ ഭക്തി ചെയ്യുന്ന സമയത്തിലെല്ലാം നമുക്ക് ചിലപ്പോൾ ഒരു വേവറിങ് മൈൻഡ് ഉണ്ടാകും. നമ്മുടെ മനസ്സ് പകുതി ഭൗതികമായിരിക്കും, ഭഗവാന്റെ സേവകൾ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ശുദ്ധഭക്തനായാൽ നമ്മൾ ഭൗതികമായ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ സേവകൾ മാത്രം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ, പ്രേമഭക്തിയിലേക്ക് ഉയരുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു ജീവിതത്തിന്റെ നിയന്ത്രണം മുഴുവനായിട്ടും ഭഗവാൻ തന്നെ ഏറ്റെടുക്കുന്നു. ഭൗതികമായിട്ടുള്ള ഒന്നിലേക്കും നമ്മൾ വീഴാതെ അദ്ദേഹം നമ്മളെ കാത്തുരക്ഷിക്കുന്നു. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസഃ സ്വയം ചൈവ ഭവിഷ്യമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ് എന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നിപ്പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. സർവമേതധൃതം മന്യേ യന്മാം വദസി കേശവ നഹീതേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവാഹ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് സത്യത്തിൽ മനസ്സിലാക്കുവാൻ വേറെ ആർക്കും സാധ്യമല്ല. ഭഗവാൻ നമുക്ക് ഉപദേശിച്ചാൽ മാത്രമേ ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അർജുനനും പറയുകയാണ്. സ്വയമേവാത്മനാത്മാനം വേദത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവ ജഗത്പദേ. സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങയ്ക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാത്മവിഭൂതയഃ വ്യാപിർവിഭൂതിഭിർലോകാൻ ഇമാം ത്വം വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിൽ എമ്പാടും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ ശക്തി വിശേഷത്തെ, വിഭൂതികളെ, ഐശ്വര്യത്തെ കുറിച്ച് പറഞ്ഞു തരണമെന്നാണ് അർജുനൻ പറയുന്നത്. ഭഗവത് തത്വം അറിഞ്ഞതിൽ സംതൃപ്തനാണ് ഇപ്പോൾ അർജുനൻ എന്ന ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കാം. വ്യക്തിനിഷ്ഠമായ അനുഭവം, ബുദ്ധിശക്തി, ജ്ഞാനം എന്നിവയും അവയിലൂടെ നേടാകുന്ന എല്ലാ ശക്തികളും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അർജുനന് കൈവന്നിരിക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അർജുനൻ മനസ്സിലാക്കി. എന്നിട്ടും വീണ്ടും ഭഗവാനോട് അർജുനൻ എന്തിനായിട്ടാണ് വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരണം എന്ന് പറയുന്നത്? സാധാരണ ജനങ്ങൾ, വിശേഷിച്ച് അവ്യക്തിഗതവാദികൾ, കൃഷ്ണന്റെ സർവവ്യാപ്തമായ ഭാവത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരത്രേ. അതുകൊണ്ടാണ് അർജുനൻ വ്യത്യസ്ത ശക്തികളിലൂടെ സർവവ്യാപിയായി നിലകൊള്ളുന്ന ഭഗവത് രൂപത്തെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇതറിയാൻ ഉദ്യമിക്കുന്നത് എന്ന്. കാരണം സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ ഭഗവാന്റെ വിഭൂതികൾ, ഭഗവാന്റെ ശക്തിയിലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനുള്ള അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. കഥം വിദ്യാമഹം യോഗിം സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയാ. അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയഃ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും കൂടുതൽ കൂടുതൽ കേൾക്കണം, അത് അമൃതമാണ് എന്ന് പറയുന്നു. കേട്ടിട്ട് മതി വരുന്നില്ല എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ആധ്യാത്മിക കഥാശ്രവണം അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഭൗതികമായിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു സിനിമ നമ്മൾ ഒരു തവണ കണ്ടു, 2 തവണ കണ്ടു, എത്രമാത്രം
നമുക്ക് ആനന്ദം തരുന്നുണ്ടെങ്കിലും 2, 3, 4 എത്ര തവണ കണ്ടു കഴിഞ്ഞാൽ, കുറച്ച് തവണ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മതി വരും. പിന്നെ അത് ബോറടിക്കും. കാരണം അത് ആ സീക്വൻസ് വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ചു വരികയാണ്. പക്ഷേ ഭഗവാനെ കുറിച്ച് നമ്മൾ ദിവസവും കേൾക്കും തോറും ആ ഭഗവാന്റെ നാമജപം, ഇപ്പോൾ 16 മാല ജപിക്കുന്നവരുണ്ട്. അവർ ഇന്ന് 16 മാല ജപിച്ചു, നാളെയും ജപിക്കുന്നു, മറ്റന്നാളും ജപിക്കുന്നു. പക്ഷേ ഒരു ദിവസവും വർഷങ്ങളോളം ജപിക്കുന്നവരെല്ലാവരും, വലിയ വലിയ ഭക്തന്മാരെല്ലാവരും വർഷങ്ങളോളം ജപിക്കുന്നവരാണ്. പക്ഷെ ഒരു ദിവസവും അതൊരു ബോറടി ആയിട്ടോ, ഇന്നലെ ഞാൻ ജപിച്ചതല്ലേ ഇന്ന് ജപിക്കേണ്ട, അങ്ങനെയല്ല. നമുക്ക് അടുത്ത ദിവസവും വീണ്ടും ആ 16 മാല ജപിക്കാനുള്ള ആ ഒരു ആഗ്രഹവും ആ ഉത്സാഹവും വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണത്? അത് ആ ഭഗവാന്റെ ശക്തി, ആധ്യാത്മികമാണ് കാര്യങ്ങൾ എന്നുള്ളത് കൊണ്ട്. ആധ്യാത്മികമായ എല്ലാ കാര്യങ്ങൾക്കും അനന്തമായ ആനന്ദമാണ് നമുക്ക് വരുന്നത്. പക്ഷേ ഭൗതികമായ എല്ലാ കാര്യങ്ങളും നശ്വരമായതുകൊണ്ട് അതിനൊരു അവസാനമുണ്ട്. എന്ത് കാര്യമായാലും ഭൗതികമായത് എല്ലാത്തിനും ഒരവസാനമുണ്ട്. പക്ഷെ ആധ്യാത്മികമായതെല്ലാം ഒരിക്കലും അവസാനിക്കാത്ത ശാശ്വതമായതുകൊണ്ട് ആ ഭഗവാന്റെ നാമജപമാകട്ടെ, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതാകട്ടെ, നമ്മൾ എന്തെല്ലാം ആ ഒരു ആധ്യാത്മികമായ കാര്യങ്ങൾ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം ശാശ്വതമായിട്ട് മാറുന്നു. അതിനൊരിക്കലും ഒരു മടുപ്പ് വരുന്നില്ല. അതെപ്പോഴും ശാശ്വതമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യതഃ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാകില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഭഗവാന്റെ വിഭൂതികൾ അനന്തമാണ്, അവയ്ക്ക് ഒരിക്കലും അവസാനമില്ല. അതുകൊണ്ട് അവ വിസ്തരിക്കാൻ സാധ്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ പ്രഭു ഇതിൽ എന്തിനാ പത്മപുരാണത്തിലോ ഏത് പുരാണത്തിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം പ്രഭുപാദ പറയുന്നതാണ് ഭഗവാൻ ശയിക്കുന്ന അനന്തന് 1000 ഫണങ്ങളുള്ള അനന്തനാണ്. ആ ശേഷനാഗം ദിവസവും 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് വർണ്ണിച്ചു കൊണ്ടിരിക്കുകയാണ്. അനാദികാലം മുതൽ ഇനിയും തീർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതാണ് പറയുന്നത് ഭഗവാന്റെ ഗുണങ്ങൾ അനന്തമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മദ്യം ച ഭൂതാനാമന്ത ഏവ ച. ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇത് മൂന്നും ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നടക്കുന്നു എന്ന് ഭഗവാൻ കഴിഞ്ഞ അധ്യായങ്ങളിൽ പറഞ്ഞു. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമ്മൾ ജീവാത്മാക്കളുടെ തുടക്കം, മധ്യം, അവസാനം മുഴുവനും ഭഗവാൻ തന്നെയാണ്. നമ്മുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഭഗവാൻ. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമഗ്നി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, ആദിത്യന്മാർ എന്ന് പറഞ്ഞാൽ 12 ആദിത്യന്മാർ ദേവന്മാരാണ്. അതിൽ പ്രധാനം വിഷ്ണുവിനാണ് എന്ന്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. മരുത്തുക്കൾ എന്ന് പറയുമ്പോൾ അന്തരീക്ഷചാരികളായി 50 വിധം മരുത്തുക്കൾ, അതായത് വായു, 50 വിധത്തിലുള്ള വായു വിശേഷങ്ങൾ ഉണ്ട് എന്ന്. അതിൽ അവർക്ക് അധിപനാണ് മരീചി. ആ മരീചി കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഇവിടെ വിഭൂതികൾ എന്ന് പറയുന്നത് ഇത്രയും ശ്രേഷ്ഠമായ ആ വസ്തുക്കളിൽ, അല്ലെങ്കിൽ ദേവന്മാരിൽ, അല്ലെങ്കിൽ ആ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന വസ്തുക്കളുടെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത് ആരാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണ് ഭഗവാൻ എന്ന് പറയുന്നു. വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പോൾ ദേവന്മാരിൽ ഇന്ദ്രൻ, എല്ലാ ദേവന്മാരിലും വെച്ച് പ്രധാനി ഇന്ദ്രനാണ്. ആ ഇന്ദ്രൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്നർത്ഥം. രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുഹോ ശിഖരിണാമഹം.
രുദ്രന്മാരിൽ വെച്ച് രുദ്രന്മാർ 11 രുദ്രന്മാരുണ്ട്. അത് പ്രാമുഖ്യം ശിവനാണ്. യക്ഷരാക്ഷസരിൽ കുബേരനാണ്. ദേവന്മാരുടെ എല്ലാം ഗജാൻജി, അവരുടെ എല്ലാം സമ്പത്ത് സൂക്ഷിക്കുന്നത് കുബേരനാണ്. കുബേരൻ ഒരു യക്ഷനാണ്. വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. പുരോധസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതി സേനാനീനാമഹം സ്കന്ദഃ സരസാമസ്മി സാഗരഃ. പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും, ദേവന്മാരുടെ പുരോഹിതനാണ് ബൃഹസ്പതി. അതുകൊണ്ട് ബൃഹസ്പതി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സേനാധിപതിൽ കാർത്തികേയൻ ദേവന്മാരുടെ സേനാധിപതിയാണ്. ജലാശയങ്ങളിൽ സമുദ്രം, അതായത് മഹത്താണ് സമുദ്രം, കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു സമുദ്രം. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അല്ലെങ്കിൽ വാക്കുകളിൽ അഭൗതികമായ ഓംകാരം. ഗിരാമസ്മേകം അക്ഷരം, സ്പന്ദനങ്ങൾ എന്ന് പറയുന്നത് അതീന്ദ്രിയമാണ് ഈ ഓംകാര ശബ്ദം. അതുകൊണ്ട് ഓംകാരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യജ്ഞങ്ങളിൽ തിരുനാമ ജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പോൾ സ്ഥാവരങ്ങളിൽ ഒരിക്കലും ചലിക്കാത്ത സ്ഥാവരമായിട്ട് നിൽക്കുന്ന ഹിമാലയം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന്. അപ്പോൾ യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറയുന്നു. ഭഗവാന്റെ തിരുനാമ ജപം അത്രയേറെ വിശേഷപ്പെട്ടതാണ് എന്ന്. കലികാലത്ത് ഭഗവാന്റെ തിരുനാമ ജപം ജപിക്കുന്നതാണ് നമുക്ക് ആ ഭഗവാനെ പ്രാപിക്കുവാനുള്ള ഒരേ ഒരു വഴിയായിട്ടുള്ളത്. നാമജപമാണ്, സങ്കീർത്തന യജ്ഞമാണ് കലികാലത്ത് പറഞ്ഞിരിക്കുന്നത്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അശ്വത്ഥഃ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥഃ സിദ്ധാനാം കപിലോ മുനിഃ. വൃക്ഷങ്ങളിൽ അശ്വത്ഥം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. കാരണം അശ്വത്ഥത്തിന്റെ വേരുകളിൽ ബ്രഹ്മാവും, മധ്യത്തിൽ വിഷ്ണുവും, പിന്നീട് ഏറ്റവും ശിഖരങ്ങളിൽ ശിവനും മൂന്ന് ത്രിമൂർത്തികളെയും പ്രതിനിധീകരിക്കുന്നു അശ്വത്ഥം. അതിനൊരു ശ്ലോകവുമുണ്ട്. അപ്പോൾ ആ അശ്വത്ഥം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന്. ദേവർഷിമാരിൽ വെച്ച് നാരദൻ, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി ഭഗവാനാണ് എന്ന്. ഉച്ചൈശ്രവസമശ്വാനാം വിധിമാം അമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര. ഉച്ചൈശ്രവസ് എന്നുള്ള കുതിരയും ഐരാവതം എന്നുള്ള ആനയും ആ ക്ഷീരസാഗരം കലഞ്ഞ അമൃതം നേടാൻ വേണ്ടിയിട്ട് കടയുമ്പോൾ ഉത്ഭവിച്ചതാണ്. അത് രണ്ടും ആനകളിൽ ഐരാവതവും കുതിരകളിൽ ഉച്ചൈശ്രവസും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യരിൽ രാജാവാണ് ഞാനെന്ന് പറയും. എന്തുകൊണ്ടാണ് മനുഷ്യരിൽ രാജാവ്? ദൈവിക ഗുണവിശേഷങ്ങളാൽ രാജപദവിക്കർഹരായവർ തങ്ങളുടെ സാമ്രാജ്യം രക്ഷിച്ചു പോരുന്നു. യുധിഷ്ഠിര മഹാരാജാവ്, പരീക്ഷിത്ത് മഹാരാജാവ്, ശ്രീരാമൻ മുതലായ രാജാക്കന്മാർ നിരന്തരം പ്രജാക്ഷേമത്തെ മുൻനിർത്തി പ്രവർത്തിച്ച നീതിനിഷ്ഠരായിരുന്നു. വൈദിക സാഹിത്യം ഈശ്വരന്റെ പ്രതിനിധിയായിട്ടാണ് രാജാവിനെ കരുതുന്നത്. കാരണം എന്താണ്? നമ്മൾ ജീവാത്മാക്കളെല്ലാം ഭഗവത് അംശമായതുകൊണ്ട് ആ ജീവാത്മാക്കളെ സംരക്ഷിക്കുന്ന ചുമതല അവർക്ക് ആ ആധ്യാത്മിക വിദ്യ ഉപദേശിച്ച് ഭഗവാനെ പ്രാപിക്കാനുള്ള ആ ഒരു ജ്ഞാനത്തിലേക്ക് അവരെ ഉയർത്തേണ്ടുന്ന ചുമതല രാജാക്കന്മാർക്കാണ്. അതുകൊണ്ട് രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധോ പ്രജനച്ചാസ്മി കന്ദർപ്പഃ സർപ്പാണാമസ്മി വാസുകിഃ. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, പശുക്കളിൽ സുരഭി പശുവും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാ ചാസ്മി യമഃ സംയമതാമഹ. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും. അപ്പോൾ നമ്മുടെ പിതൃക്കൾക്ക്, നമ്മളുടെ പൂർവികർ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ലോകമുണ്ട്, പിതൃലോകം. അവർക്ക് അവിടെ പോയിട്ട് കുറെ നാൾ അവരവിടെ താമസിക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ എത്ര കാലം നമ്മൾ ആ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നു, അവർക്ക് പിണ്ടമിടുന്നു, അതുവരെ ആ പിതൃക്കൾ പിതൃലോകത്തിൽ വസിക്കുന്നു. ആ പിതൃക്കന്മാരുടെ അവിടുത്തെ രാജാവാണ്, അവരുടെ അധിപതിയാണ് അര്യമാവ്. ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും. അതായത്
ഈ അര്യമാവിൽ നിന്നും വ്യത്യസ്തനാണ്. കാരണം യമദേവന്റെ ചുമതല എന്താണ്? പാപകർമ്മങ്ങൾ ചെയ്തവര്, പുണ്യകർമ്മങ്ങൾ ചെയ്തവരുടെ എല്ലാം കണക്ക് നോക്കിയിട്ട് പാപകർമ്മങ്ങൾ ചെയ്തവരെ ഇവിടേക്ക് നരകലോകത്തിലേക്ക്, പുണ്യകർമ്മങ്ങൾ ചെയ്തവരെ സ്വർഗലോകത്തിലേക്കെല്ലാം പറഞ്ഞു വിടുന്നതാണ് യമദേവന്റെ ചുമതല. അതുകൊണ്ട് ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനം എന്ന് പറയുന്നു. ദുഷ്കർമ്മികളെ ശിക്ഷിക്കാൻ പല ജീവസത്തകളും ഉള്ളതിൽ ശ്രേഷ്ഠൻ യമനാണ് എന്നാണ് പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. പ്രഹ്ലാദശ്ചാത്മിദൈത്യാനാം കാലഹ കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്ത പ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. കീഴടക്കുവാൻ കഴിവുള്ള പലതുമുണ്ട്. കാലത്തിനാണ് ഭൗതിക പ്രപഞ്ചത്തിൽ ഏതൊന്നിനെയും മാറ്റിമറിക്കാൻ കഴിവുള്ളത്. ഈ കഴിവ് കാലത്തിന്റെ ഭഗവത് പ്രാതിനിധ്യത്തെ കാണിക്കുന്നു. കാരണം കാലത്തിന്റെ ശക്തിയിലാണ് നമ്മൾ ജനിക്കുന്നത്, വളരുന്നത്, പിന്നീട് വൃദ്ധാവസ്ഥയെ പ്രാപിക്കുന്നത്, പിന്നീട് നമ്മൾ ക്ഷയിക്കുന്നത് എല്ലാം കാലത്തിന്റെ ശക്തിയിലാണ്. ആ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കാരണം കാലത്തെ കീഴ്പ്പെടുത്തുവാൻ ആർക്കും സാധ്യമല്ല. പവനഃ പവതാമസ്മി രാമശസ്ത്രഭൃതാമഹം ജഷാണാമകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവും അത്രേ സ്രാവ്. ഇത് കൃഷ്ണന്റെ പ്രതിനിധി തന്നെ. പവനഃ പവതാമസ്മി. പവനഃ എന്ന് പറഞ്ഞാൽ വായു. വായു ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. രാമഃ ശസ്ത്രഭൃതാമഹം. ആയുധധാരികളിൽ വെച്ച് ശ്രീരാമൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നീട് സ്രോതസാമസ്മി ജാഹ്നവി. ആ സ്രോതസ്സുകളിൽ, നദികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം ജാഹ്നവി. ഭഗവാന്റെ കാല് കഴുകി വരുന്ന ആ ഗംഗാ നദിയാണ്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സർഗാണാമാതിരന്തശ്ച മധ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാ വിദ്യാനാം വാദഃ പ്രവദതാമഹം. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വഃ സാമസികസ്യ ച അഹമേവാക്ഷയഃ കാലോ ധാതാഹം വിശ്വതോ മുഖഃ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. ദ്വന്ദ്വ സമാസം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസ്കൃതത്തിൽ രാമകൃഷ്ണ എന്നിങ്ങനെ ഒരു പദം എന്ന് വിചാരിച്ചോളൂ. അതിൽ രണ്ട് പേരുണ്ട്, രാമ കൃഷ്ണ, രണ്ട് വ്യക്തികളാണ്. പക്ഷെ അവരെ ഒരുമിച്ച് ചേർത്ത് രാമകൃഷ്ണ എന്ന് വിളിക്കുന്നു. അങ്ങനെ സമാസങ്ങൾ ദ്വന്ദ്വ സമാസം, ഇവയെ ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നു എന്ന്. ഇതിൽ രാമ കൃഷ്ണ എന്നീ പദങ്ങൾ ഏകീഭവിക്കുന്നത് കൊണ്ടാണ് ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. അത് സംസ്കൃതത്തിൽ അങ്ങനെ ഒരു സംസ്കൃതത്തിന്റെ പ്രാധാന്യം അങ്ങനെ പറയുന്നു. എല്ലാ സംഹാരങ്ങളിലും വെച്ച് ഏറ്റവും പ്രാധാന്യം കാലത്തിനാണ്. കാരണം അത് എല്ലാത്തിനെയും ഹനിക്കുന്നു. കാലം കൃഷ്ണന്റെ പ്രതിപുരുഷനാണ് എന്ന്. കാലക്രമേണ അഗ്നിപ്രളയം ഉണ്ടാവുകയും എല്ലാം നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രളയം വരുന്നതും ഈ കാലത്തിന്റെ ഒരു ശക്തി മൂലമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീർവാക്ക നാരീണാം സ്മൃതിർ മേധാധൃതിക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ജനനശേഷം ഓരോ നിമിഷവും മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷണം തോറും മൃത്യു ജീവനെ വിഴുങ്ങുന്നു. ഒടുവിലത്തെ വിഴുങ്ങൽ മാത്രം മരണം എന്ന് കരുതപ്പെടുന്നു. ആ മരണവും കൃഷ്ണനാണ്. അപ്പോൾ ഭഗവാനെ പ്രാപിക്കാത്തവർ, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാത്തവർക്ക് മൃത്യു എന്നുള്ളത് ഇനിയ പുതിയ അടുത്ത ഒരു ജീവിതം എന്താണ് എന്നവർക്ക് അറിഞ്ഞുകൂടാ. ഏത് ശരീരം ലഭിക്കും എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് മൃത്യു എന്നുള്ളത് അവർക്കൊരു ഭയാനകമായ ഒരു അനുഭവമായിട്ട് മാറുന്നു. അപ്പോൾ ഭഗവാനെ പ്രാപിക്കാത്ത ഭക്തന്മാർക്ക് മൃത്യു എന്നുള്ളത് മരണം എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. കാരണം അവർക്ക് ശുദ്ധഭക്തന്മാർ വേഗം തന്നെ ആ ശരീരം ത്യജിക്കുന്നതോടുകൂടി തന്നെ ഭഗവാനെ പ്രാപിക്കുവാൻ അവർക്ക് സാധിക്കും. പക്ഷേ അഭക്തന്മാർക്ക്, അതിന് ഉദാഹരണം പറയുന്നത് ഒരു അമ്മ പൂച്ചയുടെ കാര്യമാണ്. ഒരു തള്ളപ്പൂച്ച അതിന്റെ വായിൽ തന്റെ കുഞ്ഞിനെയും പിടിക്കുന്നു, അതിന്റെ വായിൽ അതിന്റെ ഭക്ഷണമായ എലിയെയും പിടിക്കുന്നു. എലിക്ക് മരണഭയമാണ്. എപ്പോഴാണ് ഈ പൂച്ച തന്നെ കൊന്നു കഴിക്കാൻ പോകുന്നത് എന്നുള്ള മരണഭയം.
എന്നാൽ കുട്ടികൾക്കാണെങ്കിലോ, പൂച്ചയുടെ കുട്ടികൾക്ക് അമ്മയുടെ വായിൽ അവ സുരക്ഷിതമാണ്. കാരണം അതുപോലെ ആ ഭഗവാനെ ഭജിക്കുന്നവർക്ക് ഭഗവാന്റെ ആ സുരക്ഷയിൽ, ഭഗവാന്റെ ആശ്രയത്തിൽ അവർ സുരക്ഷിതരായിരിക്കുന്നു. അവർക്ക് മരണത്തെ ഭയമില്ല. പക്ഷെ ഭഗവാനെ ആരാധിക്കാത്തവർക്ക് മരണഭയം എപ്പോഴും ഉണ്ടാകും. കാരണം അവർക്ക് തന്റെ ബന്ധുക്കളും മിത്രങ്ങളുമാണ് അവരുടെ ലോകം. അവയെല്ലാം വിട്ടിട്ട് അവർക്ക് പോകേണ്ടി വരുമല്ലോ എന്നുള്ള ചിന്ത. എന്നാൽ ഭക്തന്മാരോ, ഭക്തന്മാർക്ക് ഭഗവാനാണ് ഏറ്റവും അടുത്ത ബന്ധു. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമല്ലോ എന്നുള്ള ചിന്തയിൽ മരണത്തെ അവർ വരവേൽക്കുന്നു എന്നാണ് പറയുന്നത്. മരണം അവർക്കൊരു ഭയമല്ല. പിന്നീട് ഇവിടെ 7 വിഭൂതികൾ പറഞ്ഞിരിക്കുന്നു. യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ. ഇവയെല്ലാം സ്ത്രീലിംഗമാണ് എന്നാണ് പറയുന്നത്. ആ സ്ത്രീലിംഗമായതുകൊണ്ട് അതുകൊണ്ടാണ് അവളെ സ്ത്രീ, അതിന് സ്ത്രീകളുടെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം സ്ത്രീലിംഗമാണ്. അവയിൽ എല്ലാമോ ചിലതെങ്കിലുമോ ഉണ്ടെങ്കിൽ ഒരാൾ കീർത്തിമാനാകും. ഇതിൽ ഏതെങ്കിലും ഒരു ഗുണം ഒരാളിൽ ഉണ്ടെങ്കിൽ, വളരെയധികം യശസ് അല്ലെങ്കിൽ ഭാഗ്യം അല്ലെങ്കിൽ ഓർമ്മശക്തി ഇതെല്ലാം ഉള്ളവർ വളരെ കീർത്തിമാനാകും എന്ന് പറയുന്നു. നീതിനിഷ്ഠൻ എന്ന് പേരെടുത്തവൻ കീർത്തിമാനാകുന്നു. തികവുറ്റ ഭാഷ എന്ന നിലയ്ക്ക് ആദരാർഹമാണ് സംസ്കൃതം. പഠിച്ചു കഴിഞ്ഞ ഒരു വിഷയം പിന്നീട് ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള കഴിവാണ് സ്മൃതി. വ്യത്യസ്ത വിഷയങ്ങളെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക മാത്രമല്ല, അവയെ ഗ്രഹിച്ച് വേണ്ടുന്ന സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുകയും ചെയ്യാനുള്ള കഴിവാണ് ബുദ്ധി. ചാവല്യത്തിന് വഴങ്ങാതിരിക്കാനുള്ള കൈത്താണ് സ്ഥൈര്യം. ഒരാൾ പൂർണ്ണ യോഗ്യത നേടിയെങ്കിലും വിനീതനാണെങ്കിൽ, ദുഃഖത്തിലും ആനന്ദാതിരേകത്തിലും സമചിത്തത പുലർത്താനുള്ള കഴിവുണ്ടെങ്കിൽ അയാൾക്ക് ക്ഷമയുണ്ട് എന്ന് പറയാം. അപ്പോൾ ഈ ഗുണങ്ങളെല്ലാം ഒരുമിച്ച് ഒരാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രമോ ഉണ്ടെങ്കിൽ ഒരാൾ കീർത്തിമാനാകുന്നു. അതുകൊണ്ട് ഈ ഗുണങ്ങൾ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ബൃഹത് സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം മൃദൂനാം കുസുമാകരഹാം. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷം, നവംബർ ഡിസംബർ മാസം വളരെയധികം നല്ല തണുപ്പുമില്ല ചൂടുമില്ലാത്ത നല്ല കാലമാണ്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഋതുക്കളിൽ വസന്തകാലം, വസന്തകാലത്തിലാണ് ഭഗവാന്റെ അനേകം ലീലകളും ഉണ്ടായിരിക്കുന്നത്. ആ വസന്തകാലം ഭഗവാനെ, എല്ലാ ഉത്സവങ്ങളെല്ലാം വസന്തകാലങ്ങളിൽ ഉണ്ടാകുന്നു. വസന്തകാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജൂതം ചലയതാമസ്മി തേജസ് തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സുദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പോൾ ചൂതുകളി, എന്തുകൊണ്ടാണ് ചൂതുകളി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്? കാരണം വഞ്ചകനാകുവാനായിട്ട് ഭഗവാനെ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് രാവണന്റെയും പിന്നീട് ആരുടെയാണ്, പ്രഹ്ലാദന്റെ അച്ഛനായ ഹിരണ്യകശിപുവിന്റെയും കഥ നോക്കാം. അവർ ബ്രഹ്മാവിനെ വഞ്ചിക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ട് അവർക്ക് രണ്ടുപേർക്കും മരണമില്ലാത്തൊരവസ്ഥയിലേക്ക് അവർക്ക് എത്തണമെന്നാണ് അവർ പറഞ്ഞത്. ആരും തങ്ങളെ വധിക്കാൻ പാടില്ല, തങ്ങൾക്ക് മരണം ഉണ്ടാകാൻ പാടില്ല എന്നും അമരത്വം വേണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ രാവണന് അങ്ങനെ ചോദിക്കാൻ സാധിക്കുന്നതിന് മുൻപ് തന്നെ ബ്രഹ്മാവ് പറഞ്ഞു എനിക്കത് സാധ്യമല്ല എന്ന്. അപ്പോൾ രാവണൻ ഒരുപാട് പല വിധത്തിൽ എന്നെ മൃഗങ്ങൾ കൊല്ലാൻ പാടില്ല, ദേവന്മാർ കൊല്ലാൻ പാടില്ല, അത് പാടില്ല ഇത് പാടില്ല എന്നെല്ലാം പറഞ്ഞു. പക്ഷെ മനുഷ്യന്റെ കാര്യം രാവണൻ പറയാൻ വിട്ടുപോയി. കാരണം രാവണൻ വിചാരിച്ചു മനുഷ്യർക്ക് എന്നേക്കാൾ ശക്തി കുറവാണ്, അവർക്ക് ആർക്കും എന്നെ വധിക്കാൻ സാധ്യമല്ല എന്ന്. അപ്പോൾ ബ്രഹ്മാവിനെ വഞ്ചിച്ചിട്ട് ഇങ്ങനെ ഒരു വരം നേടി തനിക്ക് അമരത്വം കൈക്കൊള്ളാനാണ് രാവണൻ ചിന്തിച്ചത്. അതുപോലെ തന്നെ ഹിരണ്യകശിപു തന്നെ ആരും പകല് വധിക്കാൻ പാടില്ല, രാത്രി പാടില്ല, പിന്നീട് ആകാശത്ത് പാടില്ല, ഭൂമിയിൽ പാടില്ല, പിന്നീട് ആയുധങ്ങൾ കൊണ്ട് പാടില്ല, അങ്ങനെ 100 കാര്യങ്ങൾ ബ്രഹ്മാവിൽ നിന്ന് വരം വാങ്ങിച്ചു. താൻ അമരനാണ് എന്ന് വിചാരിച്ചു. പക്ഷേ ഭഗവാൻ ഇങ്ങനെയെല്ലാം സൂത്രങ്ങൾ ഒപ്പിച്ച് ബ്രഹ്മാവിനെ വഞ്ചിക്കാനായിട്ട് ഹിരണ്യകശിപുവിന് സാധിക്കുമായിരിക്കും. പക്ഷെ ഭഗവാനെ വഞ്ചിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് നമുക്കറിയാം. ഭഗവാൻ എന്ത് ചെയ്തു? ഒരു മനുഷ്യനുമല്ല മൃഗവുമല്ല എന്നുള്ള രൂപം നരസിംഹമായിട്ട് ഭഗവാൻ വന്നു. ആർക്കെങ്കിലും അത് ആലോചിക്കാൻ കൂടെ സാധ്യമല്ല. ഭഗവാൻ എന്തും സാധിക്കും. ഭഗവാൻ അങ്ങനെ ഹിരണ്യകശിപുവിനെക്കാട്ടിലും ഉത്തമനായ ഒരു സൂത്രത്തിലൂടെ, അതായത് ആ ഒരു ബുദ്ധിയിലൂടെ, അതായത് ഭഗവാനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ഭഗവാനാണ് എല്ലാവരിലും ശ്രേഷ്ഠൻ എന്ന് ഇവിടെ കാണിക്കുന്നു. അത് പിന്നീടോ പകലും രാത്രിയുമല്ലാത്ത സന്ധ്യാവേളയിൽ
ഹിരണ്യകശിപുവിന് ഇതൊന്നും ആലോചിക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല. കാരണം ഹിരണ്യകശിപു വെറും ഒരു ജീവാത്മാവ് മാത്രമാണ്. ഭഗവാൻ അദ്ദേഹം എല്ലാവരുടെയും ഉറവിടമാണ്. കൂടാതെ ആയുധങ്ങൾ ഉപയോഗിക്കരുതില്ല. ഭഗവാൻ തന്റെ ആ സിംഹത്തിന്റെ നഖങ്ങൾ എത്രമാത്രം ശക്തിയുള്ളവയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ നഖങ്ങൾ ഉപയോഗിച്ച് ഹിരണ്യകശിപുവിനെ ഭഗവാൻ വധിച്ചു. അങ്ങനെ അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് വഞ്ചകരുടെ ചൂതുകളി, വഞ്ചകരിൽ വെച്ച് ആരെങ്കിലും ഭഗവാനെ വഞ്ചിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ, കാരണം മരണം എന്നുള്ളത് ജനിച്ചവർക്ക് മരണം ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാവരും മരിക്കണം, അതൊരു നിയമമാണ് ഭഗവാന്റെ. പക്ഷെ അതിനെ വഞ്ചിക്കാനായിട്ടാണ് ഇവരെല്ലാവരും ശ്രമിച്ചത്. ഭഗവാൻ അവരെ തോൽപ്പിച്ചു എന്നാണ് പറയുന്നത്. തേജസ്വികളുടെ തേജസ് ഞാനാകുന്നു. അപ്പോൾ ഭഗവാൻ ആ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എന്തെല്ലാം തേജസ്സായിട്ട്, ഐശ്വര്യമായിട്ട്, സൗന്ദര്യവത്തായിട്ടെല്ലാം കാണുന്നു, ശ്രേഷ്ഠമായിട്ട് നമുക്ക് തോന്നുന്നുവോ, അതെല്ലാം ഭഗവാന്റെ ശക്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയഃ മുനീനാം അപ്യഹം വ്യാസഃ കവീനാം ഉഷനാ കവിഃ. കൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉഷനാ കവിയുമാണ് ഞാൻ. ഉഷനാ കവി എന്ന് പറഞ്ഞാൽ നമുക്ക് ശുക്രാചാര്യൻ, അസുരന്മാരുടെ ആചാര്യനായ ശുക്രാചാര്യനാണ്. വളരെ ബുദ്ധിശാലിയും ദൂരദർശിയുമായ രാജ്യതന്ത്രജ്ഞനാണ് അദ്ദേഹം. ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മുനികളിൽ വെച്ച വ്യാസദേവൻ ഭഗവാന്റെ അവതാരമാണ്. ദണ്ഡോദമയതാമസ്മി നീതിരസ്മി ജിഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം അല്ലെങ്കിൽ ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ശ്രവണം, മനനം, ധ്യാനം എന്നീ അതിരഹസ്യമായ സ്വകാര്യങ്ങളിൽ ശ്രേഷ്ഠത മൗനത്തിനാണ്. മൗനം കൊണ്ട് അതിവേഗം പുരോഗമിക്കാം. അപ്പോൾ നമ്മൾ ഭൗതിക ജീവിതത്തിൽ ഇരിക്കുമ്പോൾ ആ മൗനം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം നമ്മൾ ഭൗതികമായിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പിൽ പോയി പെട്ടുക എന്ന് വിചാരിക്കുക. നമ്മൾ ആധ്യാത്മികമായിട്ട് പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ നാമജപം ചെയ്യുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ഗ്രൂപ്പിൽ എല്ലാവരും ഗോസിപ്പുകൾ പറയുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. നമുക്ക് അവിടെ ശ്രേഷ്ഠത എന്താണ്? മൗനം പാലിക്കുക. കാരണം നമ്മൾ അവരുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ അസത്സംഗത്തിൽ പെട്ടുപോകും. അപ്പോൾ നമുക്ക് സത്സംഗമാണ് കാര്യമായിട്ടുള്ളത്. അങ്ങനെയുള്ള അസത്സംഗത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ, നിവൃത്തിയില്ല എന്ന് വന്നു കഴിഞ്ഞാൽ മൗനം പാലിക്കുക. ആ മൗനം അതുകൊണ്ട് വളരെ ശ്രേഷ്ഠമാണ്. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനാ യസ്യാൻ മയാ ഭൂതം ചരാചരം. അലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാൻ ഇല്ലാതെ ഇവിടെ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാന്റെ ശക്തിയിലാണ് എല്ലാം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ യേഷ തൂ ദേശതഃ പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയാ. എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ വിഭൂതികളുടെ ഒരു സൂചനയെ ഭഗവാൻ തന്നിട്ടുള്ളൂ. നമുക്ക് മനസ്സിലാക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നവ മാത്രമാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. കാരണം എണ്ണിയാൽ ഒടുങ്ങാത്തതാണ് ഭഗവാന്റെ വിഭൂതികൾ. അപ്പോൾ ഭഗവാൻ ഒരു എളുപ്പ വഴി പറഞ്ഞു തന്നിരിക്കുന്നു ഭഗവാന്റെ വിഭൂതികളെ മനസ്സിലാക്കുവാനായിട്ട്. യദ് യദ് വിഭൂതിമത് സത്വം ശ്രീമദ് ഊർജിതമേവ തത്തത്തേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ അനന്തമായ ശക്തിയുടെ ഒരു കണിക അവിടെ കാണുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു ശക്തിമത്തായത്, തേജസ്സുറ്റത്, വിഭൂതിമത്തായത്, ഐശ്വര്യമായത്, സൗന്ദര്യവത്തായത് എന്തെങ്കിലും നമ്മൾ കാണുകയാണെങ്കിൽ ഭഗവാന്റെ ആ ഐശ്വര്യത്തിന്റെ ഒരു കണിക അവിടെ ലഭിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ബഹുനൈതേന കിംജ്ഞാതേന തവാർജുന ഇഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്ത്. ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഭഗവാന്റെ ഒരു അംശമായ, ഭഗവാന്റെ വിസ്തരണമായ ആ പരമാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം ഇത്രമാത്രം സുന്ദരവും ശക്തിമത്തും വൈവിധ്യമാർന്നതുമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ആ ഭഗവാന്റെ ഒരംശം, ഒരു വിസ്തരണമായ ആ ക്ഷീരോദകശായ വിഷ്ണു പരമാത്മാവ്, അദ്ദേഹം
സൂപ്പർ സോൾ ആയിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുന്നു. ഈ ഭൗതിക ലോകത്തിലെ എല്ലാറ്റിന്റെയും ഉള്ളിൽ പ്രവേശിക്കുന്ന പരമാത്മാവ് പരമപുരുഷനെ പ്രതിനിധീകരിക്കുന്നു. എപ്രകാരമാണ് എല്ലാം വെവ്വേറെ ഐശ്വര്യത്തോടുകൂടി നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. കൃഷ്ണൻ പരമാത്മ സ്വരൂപിയായി അവയിൽ ഉൾപ്പൂകി ഭൂതജാലങ്ങളെ നിലനിർത്തുന്നു എന്നറിഞ്ഞാൽ മാത്രം മതി. ഏറ്റവും വലിയ ജീവസത്തയായ ബ്രഹ്മാവ് മുതൽക്ക് നെയ്യുറുമ്പ് വരെ ഏത് ജീവാത്മാവിനെയും പുലർത്തിപ്പോരുന്നത് അവരിൽ അന്തർഗതനായ ഭഗവാനാണ്. കൃഷ്ണനാണ് ഏവരുടെയും ഉത്ഭവസ്ഥാനം. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. അദ്ദേഹം അസമോർധ്വനാണ്. അവിടത്തെക്കാൾ ശ്രേഷ്ഠനോ അദ്ദേഹത്തോട് തുല്യനോ ആയി ആരുമില്ല. അപ്പോൾ ഭഗവാൻ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. എന്നേക്കാൾ ശ്രേഷ്ഠമായിട്ട് എന്നോട് തുല്യമായിട്ട് ഇവിടെ യാതൊന്നുമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ. പിന്നെയോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഒരു മാലയിൽ, ഒരു ചരടിൽ എങ്ങനെ മുത്തുകൾ കോർത്ത ഒരു മാലയാകുന്നു, അതുപോലെ ഭഗവാനുമായിട്ട് എല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ എല്ലാം ഇതേപോലെ വൈവിധ്യമാർന്ന് സുന്ദരമാർന്ന് ഒരിക്കലും നശിക്കാത്ത വിധത്തിൽ ഇവിടെ ആ ഒരു കുഴപ്പവും പറ്റാത്ത വിധത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം അന്തരീക്ഷത്തിലാണ് എല്ലാ ഗ്രഹങ്ങളും ഒഴുകി നടക്കുന്നത്. ഒന്നും താഴെ വീണ് പോകുന്നില്ല. സമുദ്രത്തിൽ സമുദ്രം അനന്തമാണ്. അനന്തമായ ജലരാശിയാണ് സമുദ്രത്തിൽ. ഒന്നും കരകവിഞ്ഞൊഴുകുന്നില്ല. സൂര്യൻ യഥാസമയത്ത് നമുക്ക് പ്രത്യക്ഷമാകുന്നു, നമുക്ക് പ്രകാശം തരുന്നു. വേണ്ടുന്ന സമയത്ത് നമുക്ക് വെയില്, മഴ ഇതെല്ലാം ലഭിക്കുന്നു. എല്ലാം ഭഗവാനിലെല്ലാം ഇണക്കി ചേർത്തിരിക്കുന്നത് കൊണ്ട്, ഭഗവാന്റെ ശക്തിയിലെല്ലാം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ 11ാമത്തെ അധ്യായത്തിൽ ഉദ്ധവഗീതയിൽ ഇതേപോലെ ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവന് ഉപദേശം കൊടുത്തിട്ടുണ്ട്. സംഖ്യാനാം പരമാണൂനാം കാലേന ക്രിയതേ മയാ ന തഥാ മേ വിഭൂതീനാം സൃജതോണ്ഡാനി കോടിശഃ. ഈ വിശ്വത്തിലെ എല്ലാ ആറ്റങ്ങളെയും കുറച്ചു കാലം കൊണ്ട് എനിക്ക് എണ്ണി തീർക്കുവാൻ പറ്റുമായിരിക്കും. പക്ഷേ അനേകം വിശ്വങ്ങളിലായി ഞാൻ പ്രകടമാക്കുന്ന എന്റെ എല്ലാ ഐശ്വര്യങ്ങളെയും എനിക്ക് എണ്ണി തീർക്കുവാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ ഉദ്ധവനോട് പറയുകയാണ്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എമ്പാടുമുള്ള ആറ്റങ്ങളെ ഭഗവാന് വേണമെങ്കിൽ എണ്ണിത്തീർക്കാൻ, അണുക്കളെ ഭഗവാൻ എണ്ണിത്തീർക്കാൻ സാധ്യമായിരിക്കും. പക്ഷേ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും കൂടിയിട്ട് ഭഗവാൻ പ്രകടമാക്കുന്ന ഭഗവാന്റെ അനന്തമായ ഐശ്വര്യത്തെ എണ്ണിത്തീർക്കുവാൻ സാധ്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അത്രയേറെ അനന്തമാണ് ഭഗവാന്റെ ഐശ്വര്യം. തേജഃ ശ്രീ കീർത്തിരൈശ്വര്യം ഹ്രീസ്ത്യാഗഃ സൗഭഗം ഭഗഃ വീര്യം തിതീക്ഷാ വിജ്ഞാനം എത്ര എത്ര സാമ്യംശകഃ. എവിടെയെല്ലാം തേജസ്, സൗന്ദര്യം, കീർത്തി, ഐശ്വര്യം, വിനയം, വൈരാഗ്യം, മനസുഖം, ഭാഗ്യം, ശക്തി, തിതീക്ഷ അല്ലെങ്കിൽ ക്ഷമ, കൂടാതെ ആധ്യാത്മിക ജ്ഞാനം ഇവ കാണുന്നുവോ അതെല്ലാം എന്റെ ഐശ്വര്യത്തിന്റെ വിസ്തരണം മാത്രമാണ് എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ ഉദ്ധവനോടും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന്. അപ്പോൾ കൃഷ്ണനിൽ നിന്നുള്ള ശിഷ്യ പരമ്പരയിൽ ഉൾപ്പെട്ട ശ്രീ ബലദേവ വിദ്യാഭൂഷൺ എന്ന മഹാചാര്യൻ ഈ അധ്യായത്തിന് ഭാഷ്യം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ അവസാനിപ്പിക്കുന്നു. യച്ഛക്തിലേശ സൂര്യാദ്യാ ഭവന്ത്യുഗ്ര തേജസഃ യദാം സേനാധൃതം വിശ്വം സകൃഷ്ണോ ദശമേർച്യതേ. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്നു പോരുന്നത്. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധ്യനാകുന്നു എന്ന് അദ്ദേഹവും എഴുതിയിരിക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ വിഭൂതികളെ നമുക്ക്, ഇതിന്റെ രത്നച്ചുരുക്കം അതാണ്, അദ്ദേഹത്തിന്റെ വിഭൂതികളെ, ഐശ്വര്യത്തെ നമുക്ക് എണ്ണിത്തീർക്കുവാൻ സാധ്യമല്ല. ഭഗവാന് തന്നെ പറഞ്ഞു തീർക്കുവാൻ അത് സാധ്യമല്ല. അത് അനന്തമാണ്. അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കുക, അദ്ദേഹത്തിന്റെ എല്ലാത്തിനും ഉറവിടവും ആധാരവും അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുക മാത്രമാണ് നമ്മുടെ കർത്തവ്യം, നമ്മുടെ ധർമ്മം. അതുവഴി ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് നമ്മുടെ മനസ്സിൽ പൂർണ്ണമായിട്ട് നമുക്ക് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ ഒരു കാര്യവും കൂടെ പറയാനുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സർവീസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അമ്പലത്തിന് വേണ്ടിയിട്ട്, പ്രധാനമായിട്ട് നമ്മുടെ ഫേസ്ബുക്കിൽ ഇപ്പോൾ നാമനിഷ്ഠ പ്രഭു പറഞ്ഞിരിക്കുന്നത് അടുത്ത
സെഷൻ ആരംഭിക്കുവാനായിട്ട് ഫേസ്ബുക്കിൽ നാമനിഷ്ഠ പ്രഭു അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ മലയാളത്തിന്റെ പോസ്റ്റർ എന്തെങ്കിലും വീഡിയോ പോലെ എന്തെങ്കിലും പോസ്റ്ററോ വീഡിയോ പോലെ എന്തെങ്കിലും ഉണ്ടാക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ, ടെക്നിക്കലായിട്ട് അറിവുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പേര് തന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ ഞാൻ ഒരു ഉദാഹരണമായിട്ട് കാണിച്ചു തരാം. ആർക്കെങ്കിലും അത് സാധിക്കുമെങ്കിൽ അറിയിക്കുക. അല്ലെങ്കിൽ ആർക്കെങ്കിലും അഡ്മിനായിട്ട് ഇപ്പോൾ സൂര്യമാതാജി ചെയ്യുന്നത് പോലെ നമ്മുടെ ഗ്രൂപ്പിൽ അറ്റൻഡൻസിന്റെ ലിസ്റ്റ് അതേപോലെയുള്ള അഡ്മിൻ ആകാനായിട്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ, സമയമുണ്ട് എന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. നമുക്ക് മലയാളത്തിന് അഡ്മിൻസിന്റെ സർവീസ് ചെയ്യാനുള്ളവരുടെ എല്ലാം എണ്ണം വളരെ കുറവാണ്. നമുക്കത് കാരണം ടീച്ചർമാരും വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ അഡ്മിനായിട്ട് മുന്നോട്ട് വന്ന് ജപിച്ച് നിങ്ങൾക്കും ഇതേപോലെ ടീച്ചർ ആകുവാൻ സാധിച്ചാൽ കൂടുതൽ ക്ലാസ്സുകൾ നമുക്ക് എടുക്കുവാൻ സാധിക്കും. ഇപ്പോൾ ആകെ 2 ക്ലാസ്സേ ഉള്ളൂ, 2 ടീച്ചർമാരേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ ടീച്ചർമാരെ ആവശ്യമുണ്ട്, അഡ്മിനെ ആവശ്യമുണ്ട്, ഇങ്ങനെ സർവീസ് ചെയ്യാൻ കഴിവുള്ളവരെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിനെക്കുറിച്ചെല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് അറിയിക്കുക. ഫേസ്ബുക്കിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ മലയാളത്തിന്റെ ക്ലാസ്സിനെ കുറിച്ച് എല്ലാം അന്വേഷണം ഇടുന്നുണ്ട്. അപ്പോൾ അതിന് സൂര്യമാതാജി മാത്രമാണ് അതിന് ഉത്തരമിടാൻ. അവർക്ക് ടീച്ചറാണ്, അവർക്കും ജോലിയുണ്ട്, അവരാണ് അതിന് ഉത്തരമിടുന്നത്. ആൾക്കാർ ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കും ഫേസ്ബുക്കിൽ. അപ്പോൾ അതിനെല്ലാം സർവീസ് ചെയ്യാനായിട്ട് ആരെങ്കിലും അറിവുള്ളവരുണ്ടെങ്കിൽ ദയവായിട്ട് അറിയിക്കുക. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കൈ കാണിച്ചു കഴിഞ്ഞാൽ അൺമ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. നാളെ ഭഗവാൻ ഇന്ന് പറഞ്ഞ വിഭൂതികളെല്ലാം ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നു നേരിട്ട്. വിശ്വരൂപ ദർശന യോഗം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കും. ഹരേ കൃഷ്ണ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് പറയണം. ആർക്കെങ്കിലും സർവീസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്നെ അറിയിക്കുക. സൗമ്യ മാതാജി അൺമ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. മാതാജി ജപമാലയുടെ ഇതൊന്ന് പറഞ്ഞു തരുമോ? ജപിക്കാനുള്ളതോ? അതൊരു മാല 2 മാല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ ഒരു മാല, ഇതാണ് ഒരു മാല. ഇതില് 108 മുത്തുകളുണ്ട്. 108 എന്ന് പറഞ്ഞാല് ഭഗവാനും ഭഗവാന്റെ ഏറ്റവും അടുത്ത ഗോപിമാരുമാണ് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഈ മുത്ത് നമ്മൾ ഇതപ്പോൾ ഒരു മാല നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ 108 തവണ ജപിച്ചതുപോലെയായി. ഇതിൽ 108 മുത്തുകളുണ്ട്. ഇതേപോലെ 108 മുത്തുകളുണ്ട്. അപ്പോൾ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം വിരലിൽ ജപിക്കുന്നതിനേക്കാൾ ഈ മാലയിൽ നമ്മൾ ജപിക്കാൻ തുടങ്ങിയാൽ ഇത് കൃഷ്ണബീഡ എന്ന് പറയും. ഇത് നമ്മൾ ടച്ച് ചെയ്യരുത്. അടുത്ത മാല മുതൽക്ക് നമ്മൾ പഞ്ചതത്വ മന്ത്രം പറഞ്ഞിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം 108 തവണ ജപിക്കണം. പഞ്ചതത്വ മന്ത്രം 1 തവണ, 108 തവണ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അപ്പോൾ ഒരു മാല ജപിച്ചു കഴിഞ്ഞാൽ 108 തവണ. അങ്ങനെ നമുക്ക് 16 മാല മിനിമം ജപിക്കണമെന്നാണ് നമ്മുടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. കാരണം കലികാലത്ത് അത്രയെങ്കിലും നമ്മൾ 2 മണിക്കൂർ കഷ്ടി സമയം വേണ്ടിവരും. അത്രയെങ്കിലും സമയം നമ്മൾ ഭഗവാനെ സേവിക്കണം, വേറൊന്നും ചെയ്തില്ലെങ്കിലും എന്ന് പറയുന്നു. അപ്പോൾ തുടക്കം നമ്മൾ ഒരു മാല കൊണ്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് ഒരു മാല, അല്ലെങ്കിൽ ഒരു റൗണ്ട് 108 തവണ എന്നാണ് ഇസ്കോണിൽ പറയുന്നത്. ഒരു റൗണ്ട്, ഒരു മാല എന്നെല്ലാം പറയുമ്പോൾ 108 തവണ നമ്മൾ ജപിക്കുന്നു എന്നാണ് അർത്ഥം. ഈ മാല ഇസ്കോണിൽ നിന്ന് ലഭിക്കും. ഞാൻ അതിന്റെ ലിങ്കും ഇട്ടിരുന്നു. വേണമെങ്കിൽ വാങ്ങിക്കാം, ആവശ്യമുള്ളവർക്ക് അത് വാങ്ങിക്കാം. മാതാജി ഇത് ജപിക്കുമ്പോ നമ്മൾ പീരീഡ് ഒക്കെ ആയിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റും? കുഴപ്പമില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് അതാണ് പറയുന്നത്. നിയമം, കാലം, നമ്മുടെ ശുദ്ധി അതൊന്നും നോക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് ഈ കലികാലത്ത് നമ്മൾ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മൾ ഇതെല്ലാം മിസ് ചെയ്യും. നമ്മൾ പിന്നെ അതിനെ മടി വിചാരിക്കും, അതങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏത് വികാരത്തിനും കേന പ്രകാരേണ കൃഷ്ണസ്മരണ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ നമ്മൾ കൃഷ്ണനെ സ്മരിക്കണം കലികാലത്ത്. കാരണം അത് മാത്രമേ ഉപായമുള്ളൂ. അതുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് ഒരു നിയമവും കാലവും സ്ഥലവും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഭാഗവതവും ഭഗവത്ഗീതയും നമ്മൾ കയ്യിലെടുത്ത് വായിക്കുന്നതിന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അശുദ്ധിയായിരിക്കുമ്പോൾ നമ്മൾ അത് രണ്ടും തുടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ഭഗവാനെ തന്നെ പ്രതിനിധീകരിക്കുന്നു.
അതുകൊണ്ട് നമ്മൾ അത് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ തുളസിമാലയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തുളസിമാല ഉപയോഗിക്കരുത്. ഇത് ആര്യവേപ്പിന്റെ മാലയാണ്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇതിന് അശുദ്ധിയില്ല. തുളസിമാലയ്ക്ക് കുറച്ച് ശുദ്ധി നമ്മൾ നോക്കണം. അതുകൊണ്ട് ആ സമയത്ത് അശുദ്ധിയുള്ള സമയത്ത് തുളസിമാല ഉപയോഗിക്കരുത്. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിച്ചിരിക്കണം. ഏത് സമയത്തും നമുക്ക് ജപിക്കാം എന്ന് പറയുന്നു. മാതാജി, എനിക്ക് ഈ ഗോപി നെറ്റിയിലത്തെ ചന്ദനത്തിന്റെ തൊടുന്നത് അതിന്റെ ഐതിഹ്യം ഒന്ന് പറഞ്ഞു തരൂ. അത് ചന്ദനമല്ല. ഗോപി എന്നുള്ളത് ചന്ദനമല്ല. ഗോപി കട്ട എന്ന് പറഞ്ഞത് അത് വേറെ തന്നെ കിട്ടും. നമ്മുടെ പൂജാ സാമാനങ്ങൾ വിൽക്കുന്ന കടയിൽ പോയി കഴിഞ്ഞാൽ ഗോപിക്കട്ടതായിട്ട് വേറെ കിട്ടും. ഇത് ഇത്ര നീളത്തിലുള്ള ഗോപിയുടെ നീളത്തിലുള്ള ഒരു ഇത്. അത് എല്ലാവരും നെറ്റിയില് ഇപ്പൊ 12 നമ്മുടെ ദേഹത്തിലെ 12 ഭഗവാന്റെ വാസസ്ഥാനങ്ങളെ കുറിക്കാനായിട്ട് നമ്മളത് ദ്വാദശനാമം, ഭഗവാന്റെ ദ്വാദശനാമമുണ്ട്. കേശവായ നമ, നാരായണായ നമ, മാധവായ നമ, ഗോവിന്ദായ നമ, വിഷ്ണവേ നമ, അങ്ങനെ മധുസൂദനായ നമ, ത്രിവിക്രമായ നമ, വാമനായ നമ, ശ്രീധരായ നമ, ഋഷികേശായ നമ, പത്മനാഭായ നമ, ദാമോദരായ നമ. ഭഗവാൻ നമ്മുടെ ഈ വയറ് വരെയുള്ള സ്ഥലത്ത് 12 ദിക്കിലായിട്ട് ഭഗവാൻ ഓരോ പേരിലായിട്ട് നമ്മുടെ ദേഹത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഭഗവാനെ നമ്മൾ ആ 12 ദിക്കിൽ ഈ ഗോപി കൊണ്ട് നാമം തൊടുന്നു. അവിടെയെല്ലാം ഭഗവാൻ വസിക്കുന്ന സ്ഥലത്ത് ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുന്നു, നമ്മുടെ ദേഹത്തെ അങ്ങനെ സംരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നെറ്റിയിൽ മാത്രം ഗോപി തൊടുന്നവരുണ്ട്. നെറ്റിയിൽ ഗോപി തൊടുന്നത് ഭഗവാൻ നമ്മൾ വൈഷ്ണവരാണ്, ഭഗവാന്റെ ഭക്തരാണ് എന്ന് കാണിക്കുവാനും കൂടിയിട്ടാണ്. ഇത് നമ്മുടെ ഭഗവാന്റെ വിഷ്ണുപാദത്തിൽ തുളസി, അതാണ് ഈ ഗോപിയുടെ ചിഹ്നമായിട്ട് നമ്മൾ അറിയുന്നത്. വിഷ്ണുപാദവും അതിൽ തുളസിയും, അങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ അത് വൈഷ്ണവരുടെ അടയാളമാണ്. ഗോപിയും ഈ കഴുത്തിലിടുന്ന തുളസി മാലയും കണ്ഠിമാല വൈഷ്ണവരുടെ അടയാളമായിട്ട് കാണുന്നു. കാരണം അതുള്ള ദിക്കിൽ ഭഗവാന്റെ വിഷ്ണു ഭക്തന്മാർ, ഭഗവാന്റെ വിഷ്ണുദൂതന്മാർ നമ്മളെ സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. സാധാരണ ഭൗതിക പ്രപഞ്ചത്തിൽ യമദൂതന്മാരാണ് നമ്മൾ സാധാരണ മനുഷ്യർ മരിക്കുമ്പോൾ ആ ജീവാത്മാവിനെ കൊണ്ടുപോകാൻ വരുന്നത്. പക്ഷെ ഈ അടയാളം ഉണ്ടെങ്കിൽ അവിടേക്ക് യമദൂതന്മാർ വരില്ല. വിഷ്ണു ഭക്തന്മാരുടെ അടുത്തേക്ക് യമദൂതന്മാർ വരില്ല. വിഷ്ണുദൂതന്മാർ വന്നിട്ട് നമ്മളെ കൊണ്ടുപോകുമെന്ന് പറയുന്നു. കൂടാതെ ഇത് കാണുന്നത് പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വൈഷ്ണവ തിലകം കാണുമ്പോൾ, വേറൊരാൾ കാണുമ്പോൾ അവർക്കും ഭഗവാനെ ഓർമ്മ വരും. ഇത് വിഷ്ണുവിന്റെ തിലകമാണ് എന്നുള്ള ആ ഒരു ഓർമ്മയിൽ അവർക്ക് ഭഗവാനെ ഓർമ്മ വരും. അങ്ങനെ പെട്ടെന്ന് കൃഷ്ണനെ ഓർക്കുവാനായിട്ടും ഇത് സാധിക്കുന്നു. അങ്ങനെ വളരെ മഹാത്മ്യമുള്ളതാണ് ഈ ഗോപി ധാരണം എന്ന് പറയുന്നു. ഗോപി ധാരണം വൈഷ്ണവ തിലകമാണ്. വിഷ്ണുവിനെ ഓർക്കുവാനായിട്ട്, വിഷ്ണുവിന്റെ സംരക്ഷണത്തിനായിട്ട് നമ്മൾ അണിയുന്നു. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇഷ മാതാജി പറയൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 7 വിഭൂതികളെ കുറിച്ച് പറഞ്ഞല്ലോ. അതിലെനിക്ക് ക്ഷമ, വിനയശീലം, ധൈര്യം, ബുദ്ധി, ഓർമ്മശക്തി, പിന്നെ ഏതാണ് വരുന്നത്? കീർത്തി, ശ്രീർവാക്ച, നാരീച്ച, ഇതല്ലേ പറഞ്ഞത്? കീർത്തി, ശ്രീ, വാക്ച, നാരീച്ച, ക്ഷമ, സത്യം, ദമശമഃ. യശസ്, കീർത്തി, യശസ്. ശ്രീ, ഭാഷ്യം, വാക്ക്, നല്ല വാക്ക്, ശ്രീ, വാക്ക്. കീർത്തി, ശ്രീ, വാക്ക്. സ്മൃതി, സ്മൃതി എന്ന് പറഞ്ഞാൽ ഓർമ്മശക്തി. മേധ എന്ന് പറഞ്ഞാൽ ബുദ്ധി, മേധ, ബുദ്ധി. ധൃതി എന്ന് പറഞ്ഞാൽ സ്ഥൈര്യം, അതായത് ചാബല്യത്തിനൊന്നും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിനാണ് സ്ഥൈര്യം എന്ന് പറയുന്നത്. ധൃതി. ഇത് ക്ഷമ. ക്ഷമ എന്ന് പറയുന്നതിന് ക്ഷമ തന്നെ. ക്ഷമ എന്ന് പറഞ്ഞാൽ ക്ഷമാശീലം. എല്ലാത്തിലും, സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഒരു സമചിത്തത പുലർത്താനുള്ള കഴിവിന് ക്ഷമ എന്ന് പറയുന്നു. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ മാതാജി. മോഹനകുമാരൻ പ്രഭു പറയൂ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഡിസ്റ്റൻസിന്റെ കാര്യം ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം.
ഡിക്ഷൻ ചെയ്യുന്നത് മാതാജി പറഞ്ഞല്ലോ. ഹലോ, കേൾക്കുന്നുണ്ടോ? ഡിക്ഷൻ ഉണ്ടല്ലോ, ഡിക്ഷൻ ചെയ്യുന്നതിന്റെ കാര്യം എനിക്ക് ഏറെക്കുറെ കുറച്ചൊക്കെ അറിയാം. ഞാനൊന്ന് ശ്രമിക്കാം. ഡിക്ഷൻ ഗ്രാഫിക് ചെയ്യാൻ. ആ ഗ്രാഫിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഉണ്ടാക്കാനായിട്ട് പറ്റുമോ? വീഡിയോ ഞാൻ ശ്രമിച്ചു നോക്കാം. എന്റെ കയ്യിൽ ചെറിയ ചെറിയ വീഡിയോകളുണ്ട്, അതില് ചെയ്ത് നോക്കാം. ഇതിപ്പോ അധികം സമയം വേണ്ട. ഇത് ഒരു മിനിറ്റ്, കഷ്ടി 1 മിനിറ്റിന്റെ മതി. കാരണം ഫേസ്ബുക്കിൽ ഇടാനായത് കൊണ്ട് ആൾക്കാർക്ക് അടുത്ത സെഷനെ പറ്റി പ്രഭുജി പറയുന്നത് നമ്മൾ അല്ലാണ്ട് അഡ്വർടൈസ്മെന്റ് കൊടുക്കുമ്പോ അവർ കണ്ടമാനം കാശാകുന്നു എന്ന്. അപ്പൊ നമ്മളൊരു വീഡിയോ കഴിഞ്ഞാൽ അത് വളരെ അട്രാക്ഷനും ആകുന്നുണ്ട്, പിന്നീട് അധികം കാശും ചെലവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇംഗ്ലീഷിന്റെയോ അല്ലെങ്കിൽ വേറെ ലാംഗ്വേജിന്റെ വീഡിയോ, ഒരു നിമിഷത്തെ ഇസ്കോണിന്റെ തന്നെ ഫോട്ടോ എല്ലാം ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൽ ഈ പോസ്റ്റർ കൂടെ ഇടണം, ഇങ്ങനെ അടുത്ത സെഷൻ ഇങ്ങനെ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അത് പോസ്റ്റർ എല്ലാം ഞാൻ ഡിസൈൻ ചെയ്തു തരാം. പോസ്റ്റർ മാതാജി ഏത് ഡിസൈനാണ് തരുന്നത് അതിനനുസരിച്ച് ഞാൻ മലയാളത്തിൽ ചെയ്തു തരാം. പക്ഷെ എനിക്ക് വീഡിയോ ഞാൻ ശ്രമിച്ചു നോക്കാം. അപ്പൊ 1 മിനിറ്റ് വീഡിയോ ഒക്കെ ആകുമ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ പെയ്ഡ് ഇത് ചെയ്യുമ്പോൾ നല്ല പൈസ വരും. കാരണം ഓരോ വ്യക്തി അതിൽ ടച്ച് ചെയ്യുമ്പോൾ അത്രയും എമൗണ്ട്. പിന്നെ 30 സെക്കൻഡ് ഒക്കെയാണ് ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോകൾ ചെയ്യുന്നത്. ഞാൻ ചെറിയ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ ഡിസൈൻ കുറേശ്ശെ പഠിച്ചതാണ്. അങ്ങനെയാണ്. അപ്പൊ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. മാതാജി തന്നു നോക്കൂ. ഞാൻ കാണിച്ചു തരാം. വാട്സപ്പിലേക്ക് അയച്ചാൽ മതി, നോക്കാം. പിക്ചർ ഡിസൈൻ എല്ലാം ചെയ്യാം. വീഡിയോ ഞാൻ അതിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ട് മാതാജിക്ക് അയക്കാം. മാതാജി നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ചെയ്യാം. ഇപ്പൊ ഇത് നോക്കൂ. ഇത് ഒരു നിമിഷം ഇത്രയേ ഉള്ളൂ. ഇത് ഒഡിയ പോസ്റ്റർ ആണ്, വീഡിയോ. അപ്പൊ ഇതിന്റെ വോയിസ് വീഡിയോ എല്ലാം മാതാജി തരുമോ? അതെല്ലാം തരുമോ? വീഡിയോന്റെ ഇത് ഈ ഓഡിയോ ഉണ്ടല്ലോ, ഓഡിയോ എങ്ങനെ എനിക്ക് അയച്ചു തരും? അതാണ് ഓഡിയോ ഉണ്ടാക്കണല്ലേ? ഓഡിയോ നമ്മൾ അവരുടെ സൈറ്റിൽ നിന്ന്, ഇസ്കോണിന്റെ സൈറ്റിൽ നിന്ന് ഏതെങ്കിലും ഹരേ കൃഷ്ണ ഇതോ ഇട്ടിട്ട് എടുക്കേണ്ടി വരും അല്ലേ? ഓഡിയോ തന്നെ നമുക്ക് ഡിസൈനിലേക്ക് ഓഡിയോ ഡൗൺലോഡ് ചെയ്താൽ മതി. വേറെ ആ ഓഡിയോ വന്നോളൂ. നമ്മൾ പോസ്റ്റർ റെഡിയാക്കിയിട്ട് ഓഡിയോന്റെ അതിലേക്ക് ഈ ഓഡിയോ കയറ്റി വിട്ടാൽ ചേർത്താൽ മതി. പോസ്റ്റർ റെഡിയാക്കിയിട്ട് പോസ്റ്റർ നമ്മളിപ്പോ ഇതിപ്പോ കന്നഡയാണോ ഇപ്പൊ മാതാജി കാണിച്ചു? കന്നഡ ഒറിയ ഇപ്പൊ ഏതാ ഒരു ഭാഷ കാണിച്ചു? നമ്മൾ മലയാളത്തിൽ എഴുതാം, അത്രയും. അതിന് ഓരോരുത്തരെ ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചതാണ്. ഇതിൽ ഇട്ടിട്ട് ടീച്ചർമാരുടെ ഗ്രൂപ്പില് ഒറിയ ലാംഗ്വേജുകാരൻ ഇട്ടതായിരുന്നു, ലാംഗ്വേജിലെ ടീച്ചർ ഇട്ടതായിരുന്നു. ഒറിയ. അപ്പൊ നമ്മളത് മലയാളത്തിൽ തർജ്ജമ ചെയ്യണം, അത്രേ ഉള്ളൂ. അതെ. മലയാളത്തിൽ എന്ന് വെച്ചാല് നമ്മള് ഈ ഒന്നുമില്ലെങ്കിൽ ഇത് മാത്രം ഇട്ടിട്ട് അത് ചെയ്യാം. നമ്മൾ മലയാളത്തിൽ ഇപ്പൊ ഒറിയ ഭാഷ മാറ്റിട്ട് നമുക്ക് മലയാളത്തിലെല്ലാം ചെയ്യാം. ഇതില് വേറൊന്നുമില്ല, പ്രഭുപാദരുടെ കീർത്തനം മാത്രമേ ഉള്ളൂ ഇതില് വെച്ചിട്ടുള്ളൂ. പോസ്റ്ററിൽ നമ്മൾ മലയാളത്തിൽ എഴുതണം. ഇതിൽ ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ പോസ്റ്ററിൽ മലയാളത്തിൽ എഴുതിയിട്ട് ഉള്ളൂ. അപ്പൊ അത് പോസ്റ്ററിൽ മലയാളത്തിൽ എഴുതിയിട്ട് ഒന്നുമില്ലെങ്കിൽ മഹാമന്ത്രം പാടുന്നത് ഇടാം, അല്ലെങ്കിൽ കൃഷ്ണ ഇടാം. അത്രമാത്രം, വേറൊന്നും വേണം. ശരി. ജെസ്സി മാത്രം. മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് ഏകാദശി ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഏകാദശി നമ്മൾ ഉപവാസം തുടങ്ങുന്നു, അത്ര മാത്രം. അല്ല മാതാജി, തുളസി വെള്ളം കുടിച്ചിട്ട് വേണോ ആരംഭിക്കണമെങ്കിൽ?
അങ്ങനെ ഇവിടെ കേരളത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇസ്കോണിൽ അങ്ങനെ പറയാറ്. ഇസ്കോണിൽ നമ്മൾ വേറെ ഒന്നും കഴിക്കുന്നില്ല. ധാന്യങ്ങളൊന്നും നമ്മുടെ പഴങ്ങളോ അത് മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ. ജ്യൂസ്, പാല് അതുമാതിരിയുള്ളത് മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നീട് അല്ലെങ്കിൽ ചൊവ്വരിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അത് കപ്പയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് എന്നാണ് പറയുന്നത് ചൊവ്വരി. അപ്പോൾ കഴിക്കാൻ പറ്റാത്തവർക്ക് അതിൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പിന്നീട് പിറ്റേ ദിവസം മുഴുവൻ അങ്ങോട്ട് പോകും. എന്താണ് ചൊവ്വരിയുടെ കഞ്ഞി എന്തെങ്കിലും വെക്കാം. അതെ, അങ്ങനെയില്ല. അങ്ങനെ നമുക്ക് ഏതാ പറ്റണമെന്ന് അത് ചെയ്യാം. അത് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. മോര് ഉപയോഗിച്ചിട്ട് കഴിക്കാം നമ്മൾ, കഞ്ഞി മാതിരി ഉണ്ടാക്കിയിട്ട്. അല്ലെങ്കിൽ പഞ്ചസാരയും പാലും ഒഴിച്ചിട്ട് അത് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ പാലും ഫ്രൂട്ട്സ് ജ്യൂസ് ഇതെല്ലാം കഴിക്കാം. പിന്നെ പിറ്റേ ദിവസം എന്ന് വെച്ചാൽ ദ്വാദശി ദിവസം മാത്രം പാരണ സമയമുണ്ട്. ആ പാരണ സമയത്തിന്റെ ഉള്ളിൽ നമ്മൾ ഇത് പാരണ വീട്ടിക്കണം. അല്ലെങ്കിൽ ഏകാദശിയുടെ വ്രതം ഉപയോഗാവില്ല എന്നാണ് പറയുന്നത്. കാരണം ദ്വാദശി തുടങ്ങുന്നതിന് മുൻപ് ഏകാദശി പാരണ സമയം എല്ലാം ഇപ്പൊ ഓൺലൈനും ഒക്കെ വരുന്നുണ്ട്. ഓരോ സ്ഥലത്തെയും പാരണ സമയം എത്രയാണ്, ഏകാദശി പാരണ സമയം കൊടുത്തു കഴിഞ്ഞാൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഇസ്കോൺകാരും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാരണ സമയം അങ്ങനെ നമുക്കറിയാൻ പറ്റും. ഇപ്പൊ ഗുരുവായൂര്, തിരുവനന്തപുരം ഇസ്കോൺകാരൊക്കെ പാരണ സമയം ഇടുന്നുണ്ട്. അത് ഓരോ സ്റ്റേറ്റ് വൈസ് ആയിട്ട് സമയം ഒരു 2, 5, 10 നിമിഷം വ്യത്യാസം വരും, അത്രമാത്രം. എന്തായാലും രാവിലെ 6:30, 7 മണിയുടെ തുടങ്ങി പിന്നീട് 10 മണി അല്ലെങ്കിൽ 9 മണി വരെയുടെ ഇടയ്ക്ക് ഉണ്ടാവും സമയം. അപ്പോൾ നമ്മൾ ഒരു 7-8 മണിക്കുള്ളിൽ നമ്മൾ പാരണ കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ നമ്മൾ കഴിക്കാത്ത വസ്തു എന്താണോ അത് കഴിച്ചിട്ട് പാരണ വീടാം. ധാന്യങ്ങളൊന്നും കഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ധാന്യത്തിന്റെ ഒരു കഷ്ണം, ഒരു ചെറുത് എന്തെങ്കിലും കുറച്ച് കഴിച്ചിട്ട് പാരണ വീടുക, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ പാരണ വീടിയില്ലെങ്കിൽ ആ ഏകാദശി വ്രതം നോക്കിയതിന്റെ ഫലം കിട്ടില്ല എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.